നിസ്കാരം, അതിൻ്റെ പ്രാധാന്യം, മഹത്വങ്ങൾ, അത് നിർവഹിക്കുന്നവർക്ക് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങൾ, ഇല്ലാത്തവർക്കുണ്ടാകുന്ന ഇഹപര നഷ്ടങ്ങൾ, ഇവയെ സംബന്ധിച്ചാണ്. ആമുഖമായി എനിക്കുണർത്തുവാനുള്ള കാര്യം, നാം നിത്യേന ചെയ്യുന്ന കർമ്മത്തെ സംബന്ധിച്ചുള്ള ഒരു സംസാരമാണ് എന്നതുകൊണ്ട് ഒരിക്കലും ഇതിനെ നാം അപ്രധാനമായി കാണരുത് എന്നതാണ്. ഇതിന് വളരെ പ്രാധാന്യമുള്ളത് കൊണ്ടാണ്, മഹത്വമുള്ളത് കൊണ്ടാണ്, ശ്രേഷ്ഠതയും ഔന്നത്യവുമുള്ളത് കൊണ്ട് തന്നെയാണ് അല്ലാഹു തആല നിരന്തരമായി ചെയ്യുവാൻ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വർഷത്തിലൊരു മാസം മാത്രം അനിവാര്യമായ വ്രതാനുഷ്ഠാനത്തെക്കാൾ സാമ്പത്തികമായി പ്രത്യേക സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം നിർബന്ധമാകുന്ന സക്കാത്ത് സംവിധാനത്തെക്കാൾ ജീവിതത്തിൽ ഒരു തവണ മാത്രം പ്രത്യേകമായ നിബന്ധനകൾ ഒരുമിച്ച് കൂടുമ്പോൾ ചെയ്യേണ്ടി വരുന്ന ഹജ്ജ് കർമ്മത്തെക്കാളൊക്കെ സുപ്രധാനവും ഏതൊരാളും നിർവഹിക്കേണ്ടതുമായ ഉന്നതമായ കർമ്മമാണ് നിസ്കാരം എന്നുള്ളത് കൊണ്ട് ഏറ്റവും സുപ്രധാനമായ ഒന്നായിട്ട് തന്നെയാകണം ഞാനും നിങ്ങളും എപ്പോഴും ഈ കർമ്മത്തെ പരിഗണിക്കേണ്ടത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നാമൊക്കെ നിസ്കരിക്കുന്നവരും ആ കാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നവരുമായിരിക്കും. എന്നാലും അതൊന്നുകൂടെ സ്മരിപ്പിക്കുന്നത്, ഓർമ്മിപ്പിക്കുന്നത് സ്വാഭാവികമായും ആ കർമ്മത്തിൻ്റെ നിർവഹണത്തിൽ നമുക്ക് ശുഷ്കാന്തിയും ഒന്നുകൂടെ ഊർജസ്വലതയും പ്രദാനം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഫദക്കിർ, നബിയെ അങ്ങ് ഓർമ്മിപ്പിക്കണം. ഫഇന്ന ദിക്റാ തംഫഉൽ മുഅ്മിനീൻ, ഓർമ്മിപ്പിക്കുന്നത് സത്യവിശ്വാസികൾക്ക് ഉപകാരപ്പെടുമെന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞത്. തന്നെയുമല്ല, ഈമാനിനെ പോലും നിങ്ങൾ പുതുക്കണം. നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ, നിങ്ങളുടെ ക്രയവിക്രയങ്ങൾക്കിടയിൽ, കച്ചവടങ്ങൾക്കിടയിൽ, ജോലികൾക്കിടയിൽ, നിങ്ങളുടെ ഹൃദയാന്തരാളങ്ങൾക്കുള്ളിൽ സൂക്ഷിക്കേണ്ട ഈമാനിന് കറ പിടിക്കാൻ സാധ്യതയുണ്ട്, പൊടി പിടിക്കാൻ സാധ്യതയുണ്ട്, ചെളി പുരളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജദ്ദിദു ഈമാനക്കും, നിങ്ങളുടെ ഈമാനിനെ ഇടക്കിടക്ക് നിങ്ങളിങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കണമെന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നിസ്കാരത്തെ സംബന്ധിച്ചും നമ്മുടെ ഈ ചർച്ച ആ ഒരു പുതുക്കലാണ്, ആ ഒരു റീഫ്രഷ്മെന്റാണ്. ഞാനും നിങ്ങളും നിർവഹിക്കുന്ന മനോഹരമായ നിസ്കാരങ്ങൾക്കൊന്നുകൂടെ മാനസികമായ സംതൃപ്തിയും ഉല്ലാസവും ലഭ്യമാകുവാനാണ് ഈ ചുരുങ്ങിയ വേളയിൽ നിസ്കാരത്തെ സംബന്ധിച്ച് നാം ചർച്ച ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഈ സംസാരത്തിൻ്റെ പ്രാരംഭത്തിൽ വിശുദ്ധ ഖുർആനിലെ പ്രഥമമായ പ്രധാനമായ ഒരു സൂറത്തിൻ്റെ ചില പ്രാഥമിക വചനങ്ങൾ ഓതി കേൾപ്പിക്കുകയുണ്ടായി. ആ സൂറത്തിൻ്റെ പേര് അൽ മുഅ്മിനൂൻ എന്നാണ്. ഖുർആനിലെ ഈ നാമകരണം വളരെ അത്ഭുതകരമാണ് എന്നാണ് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ എന്താണോ ആ സൂറത്തിൻ്റെ ഉള്ളടക്കത്തിലുള്ളത് ആ കാര്യം സ്പഷ്ടമായി പ്രതിബിംബിക്കുന്ന ഒരു നാമകരണമാണ് അള്ളാഹു തആല ഈ സൂറത്തിന് നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ള സൂറത്തുകളുടെയൊക്കെ പേര് അൽ ബക്കറയും അൽ അങ്കബൂത്തും അൻ നംലും ചില പ്രവാചകന്മാരുടെ നാമങ്ങളും ചില നാടുകളുടെ നാമങ്ങളുമൊക്കെയാണ്. എന്നാൽ അല്ലാഹു തആല ഈ സൂറത്തിന് പേരിട്ടിരിക്കുന്നത് അൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ എന്നതാണ്. ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അല്ലാഹുവിന്റെ ഹബീബിന് വഹയിറങ്ങുന്ന രംഗം ഞങ്ങൾ വീക്ഷിക്കാറുണ്ട്. മദീനയിലെ പള്ളിയിൽ നിശബ്ദമായ വേളയിൽ, ഒരു സൂചി വീണാൽ കേൾക്കുന്ന നിശബ്ദമായ വേളയിൽ, മാലാഖയായ ജിബ്രീൽ അലൈഹിസ്സലാമിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഹബീബിന് വഹി ഇറങ്ങുന്നത് ഞങ്ങൾ അറിയാറുണ്ട്. ആ നിശബ്ദതയിൽ ഞങ്ങളിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയും,
തേനീച്ചകൾ മുരളുന്നതുപോലെ അവരുടെ സീൽക്കാരം പോലെയുള്ള ഒരു ശബ്ദം ഞങ്ങൾക്ക് മനസ്സിലാകും. ആദരവായ പ്രവാചകർക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വഹി നൽകിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞങ്ങൾ കാത്തിരിക്കും. ഒരല്പസമയം കഴിഞ്ഞാൽ ഞങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് എന്താണോ അവിടുത്തേക്ക് പുതുതായി അവതരിച്ചിട്ടുള്ളത് ആ കാര്യം ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വഹി ഇറങ്ങുകയാണ്. ഞങ്ങൾ കുറെ നേരം കാത്തുനിന്നു. ഞങ്ങളുടെ മുമ്പിൽ അവിടുന്ന് എഴുന്നേറ്റ് നിന്നു. ഞങ്ങൾ ഇങ്ങനെ കാതോർത്തിരിക്കും, എന്താണ് ആ ചെഞ്ചുണ്ടുകൾ മന്ത്രിക്കുന്നത് എന്ന്, എന്ത് പുതിയ കാര്യമാണ് ഞങ്ങളോട് അവിടുന്ന് പറയുന്നത് എന്ന്. പക്ഷേ അവിടുന്ന് മൗനമായിട്ടിരിക്കുകയാണ്. ഒരുപാട് സമയത്തെ മൗനത്തിന് ശേഷം ഞങ്ങളോട് അവിടുന്ന് ഓതുകയാണ്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അത്ഭുതസ്തബ്ധരായിരിക്കുന്ന ആ വചനങ്ങളുടെ മാസ്മരികതയിൽ ലയിച്ചിരിക്കുന്ന, ആ സ്വരരാഗ സുധയിൽ സർവവും മറന്നിരിക്കുന്ന അനുയായികളോട് അവസാനം പ്രവാചകർ പറയുകയാണ്, ഇത് സത്യവിശ്വാസികളുടെ അടയാളങ്ങളാണ്. ആരാണിതവരുടെ ജീവിതത്തിൽ നിലനിർത്തിയത്? അവർ സ്വർഗത്തിൽ കടന്നവരാണ്, അല്ലാത്തവരോ പരാജയപ്പെട്ടവരുമാണ്. ഞങ്ങളെല്ലാം ഇങ്ങനെ അത്ഭുതത്തോടെ ഇരിക്കുമ്പോ, കാരണം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിർബന്ധമായും സൂക്ഷിക്കേണ്ട അടയാളങ്ങൾ മണിമണിയായി ഒന്നൊഴിയാതെ ഞങ്ങളുടെ മുമ്പിൽ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞത് അത്ഭുതത്തോടെ ഞങ്ങൾ കേട്ടിരിക്കുമ്പോ, ഇരുകരങ്ങളും ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ സിദ്നാ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ വർദ്ധിച്ച രീതിയിൽ നിന്റെ അനുഗ്രഹം നൽകണമേ, വലാ തൻകുസ്നാ, ഞങ്ങൾക്കൊരനുഗ്രഹത്തിലും നീ കുറവ് വരുത്തല്ല റബ്ബേ, സർവ ബഹുമാനങ്ങളും ഞങ്ങൾക്ക് നീ നൽകണമേ, വലാ തുഹിന്ന, ഈ കാര്യങ്ങൾ നിർവഹിക്കുവാൻ കഴിയാത്തവരായി ഞങ്ങളെ നീ നിസ്സാരപ്പെടുത്തല്ല അല്ലാ, വഅഅതിനാ, നിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണമേ, വലാ തഹ്രിംന, ഒന്നും ഞങ്ങൾക്ക് നീ തടയല്ല അല്ലാ, തീർന്നില്ല അല്ലാഹുമ്മർലന, അല്ലാഹുവേ ഞങ്ങളോട് നീ സംതൃപ്തിയുള്ളവനാകണം, വർല അന്ന, ഞങ്ങളെ സംബന്ധിച്ച് നീ തൃപ്തിപ്പെടുകയും ഞങ്ങൾക്ക് നീ സംതൃപ്തനാവുകയും ചെയ്യണമേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ആ സൂറത്തിന്റെ പ്രാഥമിക വചനങ്ങൾ അല്ലാഹുവിന്റെ ഹബീബ് ഓതിക്കൊടുക്കുകയാണ്. എന്താണ് അവിടുന്ന് പറഞ്ഞത്? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ തീർച്ചയായും വിജയം പ്രാപിച്ചവരാണ്. ഇത് ഇസ്ലാമിന് മാത്രം പറയാൻ കഴിയുന്ന, തമ്പുരാനായ അല്ലാഹുവിന് മാത്രം പ്രഖ്യാപിക്കുവാൻ കഴിയുന്ന, ഇരുലോകത്തും പരലോകത്ത് മാത്രമല്ല ദുന്യാവിലും ആഖിറത്തിലും വിജയത്തിന്റെ കുത്തകാവകാശികൾ അൽ മുഅ്മിനൂൻ, അത് സത്യവിശ്വാസികൾ മാത്രമാണ്. ഇസ്ലാമിന്റെ മുദ്രാവാക്യമാണ് പ്രിയപ്പെട്ടവരെ വിജയം എന്ന് പറയുന്നത്. വിജയത്തിലേക്ക് വരൂ, ഹയ്യ അലസ്സലാ, ലോകത്തെവിടെയൊക്കെ മുസ്ലിങ്ങളുണ്ടോ അവരുടെ ആരാധനാലയങ്ങളായി നിലകൊള്ളുന്ന അല്ലാഹുവിന്റെ ഭവനങ്ങളായ കോടാന കോടിക്കണക്കിന് വരുന്ന പള്ളികളുടെ മിനാരങ്ങളിലൂടെ ഈ ലോകം മുഴുവൻ വിശ്വാസികളും വിശ്വാസമില്ലാത്തവരും ഏതു മതസ്ഥരാണെങ്കിലും അവർ കേൾക്കുന്നതെന്താണ്? ഹയ്യ അലൽ ഫലാ, വിജയത്തിലേക്ക് വരൂ എന്നതാണ്. വേറെ ആർക്കാണത് പറയാൻ കഴിയുക? മുസ്ലിങ്ങൾക്കല്ലാതെ എനിക്കും നിങ്ങൾക്കുമല്ലാതെ ആർക്കാണ് ഈ വിജയത്തിലേക്ക് ലോകത്തെ വിളിക്കുവാൻ കഴിയുക? ആ വിജയത്തിലേക്കുള്ള വിളിയാളം ഇങ്ങനെയാണ്, ഹയ്യ അലസ്സലാ, നിങ്ങൾ നിസ്കാരത്തിലേക്ക് വരൂ, നിങ്ങൾ വിജയത്തിലേക്ക് വരൂ. അത്രയും പ്രാധാന്യമാണ്.
നിസ്കാരമാണ് വിജയത്തിന്റെ നിദാനമെന്നാണത് സൂചിപ്പിക്കുന്നത്. ഈ ലോകത്ത് മുസ്ലിമായി പിറന്നു വീഴുന്ന ആണാവട്ടെ പെണ്ണാവട്ടെ, അവർക്ക് സംസാരിക്കാൻ കഴിയുന്നതിൻ്റെ മുൻപ്, അവർക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നതിൻ്റെ മുമ്പ്, പ്രസവിച്ച ഉടനെ ആദ്യമായിട്ടവർ കേൾക്കേണ്ട ശബ്ദമെന്ന് പറയുന്നത് അവരുടെ വലത്തെ കാതിലെ നിസ്കാരത്തിൻ്റെ സന്ദേശമാണ്. അവരുടെ ഇടത്തെ കാതിലാണെങ്കിലോ നിസ്കാരത്തിന്റെ സമയം ഇതാ ആസന്നമായിരിക്കുന്നു. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തിലേക്കുള്ള വിളി പോലും വിജയത്തിലേക്കുള്ള വിളിയായി കണക്കാക്കപ്പെടേണ്ട ഒന്നാണ്. ബാങ്ക് വലിയൊരു അത്ഭുതമാണ്. ബാങ്കിന് വലിയ മഹത്വങ്ങളുണ്ട്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ സംസ്കാരത്തോട് നമ്മുടെ രീതികളോട് മുസ്ലിം സമുദായത്തെ ഏകോപിപ്പിക്കുന്ന സംവിധാനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒന്നായിട്ട് നാം എഴുതുകയും പറയുകയും എപ്പോഴും ഓർക്കുകയും ചെയ്യുന്ന വഹയിന്റെ വചനങ്ങളാണ് ബാങ്കിലുള്ളത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ്. ലോകത്ത് പറയപ്പെടുന്നതിൽ ഏറ്റവും നല്ല വാക്ക് മൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് വിളിക്കപ്പെടുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവനായിട്ട് ആരാണുള്ളത്? ആ നല്ല വാക്കിന്റെ വിളിയാളം ബാങ്ക് കൊടുക്കലാണ് എന്നും ബാങ്കിലേക്കുള്ള വിളിയാളമാണെന്നും പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്ക് കാണുവാൻ കഴിയും. ബാങ്കിന്റെ ശബ്ദമാണത്. കാറ്റ് സ്റ്റീവൻസ് എന്ന് പറഞ്ഞ സുപ്രസിദ്ധനായ ഒരു പോപ്പ് ഗായകനുണ്ടായിരുന്നു. പോപ്പ് ഗായകൻ എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക മൈക്കൽ ജാക്സനെ ആയിരിക്കും. കാരണം നമ്മുടെയൊക്കെ ഈ തലമുറ നന്നായിട്ട് ആസ്വദിക്കുക എന്നല്ല പഠിക്കുകയും കാണുകയും ചെയ്ത ഒരാളാണ് മൈക്കൽ ജാക്സൺ. മൈക്കൽ ജാക്സൺ പോപ്പ് സംഗീതത്തിലൂടെ അനുഭവിച്ച നേടിയെടുത്ത നേട്ടങ്ങളും പ്രശസ്തികളുമൊക്കെ അദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് പത്രങ്ങളിലൂടെ വായിച്ചവരാണ് നമ്മളൊക്കെ. അത്രയും പ്രശസ്തനായ ആളുകളുടെ ആരാധന പുരുഷനായിരുന്ന വ്യക്തിയാണ് കാറ്റ് സ്റ്റീവൻസ്. അദ്ദേഹം ബ്രിട്ടനുകാരനായ അദ്ദേഹം പാശ്ചാത്യൻ ലോകത്ത് സംഗീതത്തിലൂടെ പ്രസിദ്ധനായി. ഒരിക്കൽ അദ്ദേഹം മുസ്ലിം രാജ്യമായ മൊറോക്കോ സന്ദർശിക്കുവാൻ വേണ്ടി പോയി. അദ്ദേഹം അവിടുത്തെ തെരുവോരത്തിലൂടെ കടന്നു പോകുമ്പോ പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ വിളിയാളം കേട്ടു, ഹയ്യാലൽ ഫലാ. കൂടെയുള്ളവരോട് അദ്ദേഹം ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ ഒരു മ്യൂസിക്? ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണല്ലോ. കൂടെയുള്ള ഒരു കൂട്ടുകാരൻ വിശദീകരിച്ചു കൊടുത്തു, ദിസ് ഈസ് ദ മ്യൂസിക് ഓഫ് ഗോഡ്, ഇത് ദൈവത്തിന്റെ സംഗീതമാണ്. അദ്ദേഹം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മ്യൂസിക് ഓഫ് ഗോഡ്, ദൈവത്തിനൊരു സംഗീതമോ? എന്തുകൊണ്ടെന്നാൽ മ്യൂസിക് ഫോർ മണി, പണത്തിന് വേണ്ടിയുള്ള സംഗീതം എനിക്കറിയാം. മ്യൂസിക് ഫോർ മാൻ പവർ, മനുഷ്യന്റെ അധികാരത്തിനും ശക്തിക്കും വേണ്ടിയുള്ള സംഗീതത്തെക്കുറിച്ച് എനിക്കറിയാം. ഇതെന്താ ഇങ്ങനെ ഒരു സംഗീതം? ഞാൻ അത്ഭുതപ്പെട്ടു പോയി. 1976 അദ്ദേഹം തിരിച്ചു പോവുകയും അദ്ദേഹത്തിന്റെ ഹോളികൾ ആഘോഷിക്കാൻ വേണ്ടി, ഒഴിവ് സമയം ആഘോഷിക്കുവാൻ വേണ്ടി കാലിഫോർണിയയിലെ ഒരു കടൽ തീരത്ത് അദ്ദേഹം ഇങ്ങനെ കുളിച്ചു കൊണ്ടിരിക്കുമ്പോ കടലിലെ തിരമാല അദ്ദേഹത്തെ ഇങ്ങനെ അകറ്റി അകറ്റി ആഴിയുടെ അടിത്തട്ടിലേക്ക് കൊണ്ടുപോയി. മരണം കണ്ണുമ്പിൽ കാണുമ്പോ അദ്ദേഹം വിളിച്ചു, ഹോ മൈ ഗോഡ്, എന്റെ ദൈവമേ, If you save me, എന്നെ നീ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ I will work for you, ഞാൻ നിനക്ക് വേണ്ടി പണിയെടുക്കാൻ ദൈവമേ. അദ്ദേഹം എഴുതിയിരിക്കുകയാണ്, ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു, ഏതോ ഒരു തിരമാല എന്നെ ഇങ്ങനെ തള്ളി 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 കരയിലേക്ക് കൊണ്ടുവന്നു. ഞാൻ ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങി. ഞാൻ ബുദ്ധമതത്തെ കുറിച്ച് പഠിച്ചു, ഞാൻ ജൂതമതത്തെ കുറിച്ച് പഠിച്ചു. അതിനിടയിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ ഒരു സഹോദരൻ, അദ്ദേഹം ജെറൂസലേമിൽ പോയി മടങ്ങി വരുമ്പോൾ കൊണ്ടുവന്ന ഒരു ഖുർആൻ എനിക്കവൻ തന്നു. ഞാനൊരു സുഹൃത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ആ ഖുർആനിലെ ഒരു അധ്യായം പഠിക്കാൻ തുടങ്ങി. അലിഫ് ലാം റ,
Tilka ayatul kitabil mubin. Yenna thodangunna wa idha qala yusufu li abi ya abati inni ra'aytu ahada ashara kawkaban wash-shamsa wal-qamara ra'aytuhum li sajidin. Surat Yusuf. Yusuf alaihi salam inde sambhava bahulamaya jeevitham avatharippikkunna surat ente sahodaran mugena njan padichu ente oru soorthu mugena njan arinju njan allahuvilekku aduthu 978 il addeham muslimayi innum lokathariyappedunna islamika prabodhakanaya Yusuf nabi ude peru sweekaricha sheikh Yusuful Islam ennu parayunna burda paadunna twalal badr paadunna parishuddha Quran parayanam cheyyunna aa valiya manushyane islamilekku kondu vannathu hayya alal fala നിസ്കാരത്തിന്റെ പ്രാരംഭമായ നമ്മുടെ സംസ്കാരങ്ങളുടെ അടയാളമായ ബാങ്കിന്റെ വിളിയാളമാണ് നാദമാണ് പ്രിയപ്പെട്ടവരെ ലാ യസ്മഉ നിദാഉൽ മുഅദ്ദിന ഇല്ലാ ജിന്നും വലാ ഇൻസുൻ വലാ ഷൈഉൻ ഈ ലോകത്ത് ബാങ്ക് കൊടുക്കുന്ന ഒരാളുടെ ശബ്ദം ജിന്ന് കേട്ടാൽ ഒരു മനുഷ്യൻ കേട്ടാൽ ആ കൊടുക്കുന്നയാൾക്ക് വേണ്ടി നാളെ പരലോകത്ത് വെച്ച് അല്ലാഹുവിന്റെ മുമ്പിൽ എല്ലാം സാക്ഷി പറയുമെന്ന് ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന്റെ പ്രാധാന്യപൂർവം കാണേണ്ട ഒരു ഘടകമാണ് ബാങ്ക് എന്ന സംസ്കാരം. ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ ബാങ്ക് വിളിക്കണേ, നിങ്ങൾ ഇഖാമത്ത് വിളിക്കണേ. സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ സല്ലാ ബി അർലി ഫലാത്ത്, ഒരാൾ ഒരു മരുഭൂമിയിൽ വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ സല്ലാ അൻ യമീനിഹി മലക്കുൻ, ഒറ്റക്കവൻ നിസ്കരിക്കുകയാണെങ്കിലും എന്തുകൊണ്ടെന്നാൽ എവിടെയും നിസ്കരിക്കാനുള്ള സമ്മതം അല്ലാഹുവിന്റെ റസൂൽ നൽകിയല്ലോ. എന്റെ പ്രത്യേകതകളിൽ ഒന്നാണ് ജുഇലത്തിൽ അർലു മസ്ജിദം വതുഹൂറാ, എനിക്ക് ഈ ഭൂമി മുഴുവൻ നിസ്കാരയോഗ്യമാക്കി അല്ലാഹു തആല നൽകിയിരിക്കുകയാണ്. അങ്ങനെ ഒറ്റക്കൊരാൾ എവിടെയെങ്കിലും വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ അവന്റെ വലതുഭാഗത്തൊരു മലക്ക് നിസ്കരിക്കും, ഇടതുഭാഗത്ത് മറ്റൊരു മലക്ക് നിസ്കരിക്കുന്നതാണ്. ആ നിസ്കാരത്തിന്റെ മുമ്പ് അവൻ ബാങ്ക് വിളിച്ചാൽ, അവൻ ഇഖാമത്ത് വിളിച്ചാൽ, സ്വല്ലാ വറാഹു അവന്റെ പിന്നിൽ നിന്ന് നിസ്കരിക്കുന്നു, അംസാലുൽ ജിബാലി മിനൽ മലായിക, പർവ്വതങ്ങൾക്ക് സമാനരായി മലക്കുകൾ അവന്റെ പിന്നിൽ നിന്ന് നിസ്കരിക്കുമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അല്ലാഹു പറയുന്നത്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും സത്യവിശ്വാസികൾ വിജയം വരിച്ചവരാണ്. എന്താണ് അവരുടെ പ്രത്യേകത? ഏതാണ് ആ സത്യവിശ്വാസികൾ? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നിസ്കാരങ്ങളെ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നിർവഹിക്കുന്നവരാണ്. നിസ്കരിക്കുന്നവരാണ് എന്നല്ല, കാരണം നിസ്കരിക്കുന്നവരെന്ന് പറയുന്നവർ, ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ പറഞ്ഞുവല്ലോ, നിസ്കരിക്കുന്നവനെ വിശ്വാസിയാവുകയുള്ളൂ, നിസ്കരിക്കാത്തവർ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്താണെന്ന് ഉസ്താദ് അവരുകൾ ഇവിടെ ഉദ്ധരിക്കുകയുണ്ടായല്ലോ. മുഅ്മിനീങ്ങളെ അല്ലാഹു പറയുന്നത് നിസ്കാരത്തിൽ സൂക്ഷ്മത പുലർത്തുന്നവരാണ്. അതിനാണ് നാം ശ്രമിക്കേണ്ടത്. നിസ്കാരം നമ്മുടെ അജണ്ടയായിട്ടെടുത്ത്, നമ്മുടെ സംസ്കാരമായിട്ടെടുത്ത്, നമ്മുടെ രൂപവും നമ്മുടെ ഭാവിയും നമ്മുടെ എല്ലാം നിർണയിക്കുന്ന ഏറ്റവും സുന്ദരമായ ഒരു കർമ്മമായിട്ടെടുത്ത് നിസ്കരിക്കുമ്പോൾ മാത്രമേ വിശ്വാസത്തിന്റെ മധുരവും അതിന്റെ യാഥാർത്ഥ്യവും ഏതൊരു മനുഷ്യനും അനുഭവിക്കുവാൻ കഴിയുകയുള്ളൂ. നിന്റെ മനസ്സിൽ, നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ആ സൂക്ഷ്മത വരാനുള്ള ഒരു കാര്യം റസൂൽ പറയുകയാണ്. ഒരു നിസ്കാര
കൂടാരത്തിന് നീ ഒരുങ്ങി കഴിഞ്ഞാൽ ഇതെന്റെ അവസാന നിസ്കാരമാണ്. ഇനി എനിക്ക് അടുത്ത ഒരു ചാൻസ് ഇല്ല, ഇതോടെ എന്റെ നിസ്കാരം കഴിഞ്ഞു. അങ്ങനെ ഒരു യാത്ര പറയുന്നവനെ പോലെ നീ നിസ്കരിക്കണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം നാം നിർവഹിക്കുന്നവരാണെങ്കിൽ നാം അതിൽ പാലിക്കേണ്ട ഒരു മര്യാദയിലേക്കാണ് അവിടുന്ന് സൂചിപ്പിക്കുന്നത്. ഇന്ന അഹദകും ഇദാ കാന ഫീ സ്വലാത്തിഹി ഫഇന്നഹു യുനാജി റബ്ബഹു. നിങ്ങളിൽ നിന്നൊരാൾ നിസ്കരിക്കുമ്പോ അശ്രദ്ധയുണ്ടാവല്ലേ, എന്തുകൊണ്ടെന്നാൽ അവൻ സംസാരിക്കുന്നത് രാജാതിരാജനും സർവാധിനാഥനുമായ അല്ലാഹുവിനോടാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതിനു വേണ്ടി ലോകത്തുള്ള എല്ലാവർക്കും എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ അല്ലാഹു തആല നിസ്കരിക്കുമ്പോൾ തിരിയാനൊരിടവും നൽകിയിട്ടുണ്ട്. നമ്മളെ എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്ന ഒന്ന് ആ ഘടകമാണ്, അഥവാ ഖിബ്ല. ആ ഖിബ്ലയുടെ ഭാഗത്തേക്ക് നാം തിരിയുന്നത് അല്ലാഹുവിലേക്ക് തിരിയുന്നതിന്റെ പ്രതീകമായിട്ടാണ്. ഹദീസിൽ കാണാം, ഒരു ദിവസം പള്ളിയിലേക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നപ്പോൾ റആ നുഖാമതൻ ഫീ ഖിബ്ല, പള്ളിയിൽ നിന്ന് ഖിബ്ലയിലേക്ക് തിരിയുന്ന ഭാഗത്ത് അവിടെ നിന്ന് കഫം കണ്ടു. റസൂലിന്റെ മുഖത്ത് വലിയ ഒരു സങ്കടം കണ്ടു, വലിയ അതിന്റെ ഒരു പ്രയാസം അവിടുത്തെ മുഖത്ത് കണ്ടു. അല്ലാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് ആ കഫം പ്രത്യേകമായിട്ട് അവിടുന്ന് തന്നെ എഴുന്നേറ്റ് കോരിയിട്ടത് പുറത്തു കൊണ്ടുപോയി ഇട്ടു. എന്നിട്ട് അവിടെയുള്ളവരോട് പറയുകയാണ്, എന്റെ സ്വഹാബികളെ, ഇന്ന അഹദകും ഇദാ ദഖല ഫീ സ്വലാത്തിഹി, നിങ്ങളിൽ നിന്നൊരാൾ നിസ്കാരത്തിന് വേണ്ടി നിൽക്കുകയാണെങ്കിൽ ഫഇന്ന റബ്ബഹു ബൈനഹു വബൈനൽ ഖിബ്ല, അവന്റെയും ഖിബ്ലയുടെയും ഇടയിൽ അല്ലാഹുവിന്റെ സാന്നിധ്യമാണ്. നിങ്ങൾ തുപ്പുമ്പോൾ പോലും, നിങ്ങൾ മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ പോലും ആ കാര്യത്തിൽ സൂക്ഷ്മത പുലർത്തണമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖിബ്ല നമ്മുടെ നിസ്കാരത്തിന്റെ സംസ്കാരത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ്. പരിശുദ്ധമായ കഅബ, അല്ലാഹുവിന്റെ റസൂൽ തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചിരുന്നത് വിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു. നബിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു കഅബ എന്റെ ഖിബ്ലയായി മാറിയിരുന്നുവെങ്കിലും. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ, എന്നിട്ടെപ്പോഴും കഅബ ഖിബ്ലയാക്കി മാറ്റുമോ എന്ന പ്രതീക്ഷയോടെ പലപ്പോഴും അവിടുന്ന് ഇങ്ങനെ ആകാശത്തേക്ക് നോക്കും. ജിബ്രീൽ ആ വഹ്യുമായിട്ട് വരുന്നുണ്ടോ എന്ന്. അങ്ങനെ ഒരിക്കൽ മദീനയിലെ ബനു സലമയുടെ ഗോത്രത്തിലെ ഒരു പള്ളിയിൽ അല്ലാഹുവിന്റെ ഹബീബ് നിസ്കരിക്കുന്ന സമയത്ത് ളുഹറിന്റെ രണ്ട് റക്അത്ത് പിന്നിട്ടതിന് ശേഷം ആ നിസ്കാരത്തിലാണ് അവിടുന്ന് കഅബയിലേക്ക് തിരിയാനുള്ള ആഹ്വാനം ഉണ്ടായത്. അവിടുന്ന് കഅബയിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ച ആ പള്ളിക്ക് മസ്ജിദുൽ ഖിബ്ലതൈൻ, ഒരു നിസ്കാരത്തിൽ രണ്ട് ഖിബ്ലയിലേക്ക് നിസ്കരിച്ച പള്ളി എന്ന പേരിൽ ആ പള്ളിക്ക് നാമകരണം ചെയ്യപ്പെട്ടതായി ഇന്നും നമ്മെ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മുഅ്മിനീങ്ങളെ, ഈ നിസ്കാരം എന്ന് പറയുന്ന ഈ കർമ്മത്തിന് വലിയ ഒരു ചരിത്രമുണ്ട് എന്നാണ് നാം പഠിക്കേണ്ടത്. ഇത് നമ്മുടെ മാത്രം പ്രത്യേകതയായിട്ടുള്ള ഒന്നല്ല. നിസ്കാരം നമ്മൾ നിസ്കരിക്കുന്നവരാണെങ്കിൽ കാലങ്ങളായി ഒരുപാട് തലമുറകളിലൂടെ, ഒരുപക്ഷെ രൂപം ഇങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, ഈ വഖ്ത്തുകളുടെ എണ്ണവും അതുപോലെ റക്അത്തുകളുടെ എണ്ണവും ഇതേ രൂപത്തിലായിക്കൊള്ളണമെന്നില്ല, എന്നാലും തലമുറ തലമുറകളിലൂടെ നിസ്കാരം എന്ന പേരിൽ ഒരു കർമ്മമുണ്ടായിരുന്നുവെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഉദാഹരണം പറയുന്നു, ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം, നമ്മുടെയൊക്കെ ആവേശമായ സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. നിങ്ങൾക്കറിയാമല്ലോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു അമലായിട്ട് നിസ്കാരമുണ്ടായിരുന്നു എന്ന് കാണാം. നോക്കൂ, നിങ്ങൾ
ബഹുമാനപ്പെട്ടവർ തൻ്റെ പ്രിയപ്പെട്ട കൊച്ചുമകനെയും തൻ്റെ ഭാര്യയെയും കഅബാലയത്തിൻ്റെ അവിടെയാക്കിയിട്ട് യാത്രയാവുകയാണ് ഫലസ്തീനിലേക്ക്. അല്ലാഹുവിന്റെ കൽപ്പനയാണല്ലോ. ഹജർ അള്ളാഹു എന്നെ ഉറക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? മിണ്ടാൻ കഴിയുന്നില്ല, വീണ്ടും ചോദിക്കുന്നുണ്ട്. അല്ലാഹു അമറക ബിഹാദ, ഇത് അല്ലാഹു നിങ്ങളോട് കൽപ്പിച്ച ഒരു കാര്യമാണോ? ഗദ്ഗദ കണ്ഠനായി അതിനും മിണ്ടാൻ കഴിയാതെ ഫഅശാര ബിദിഖ്നിഹി, തന്റെ തല കൊണ്ട് അദ്ദേഹം അതേ എന്നാംഗ്യം കാണിച്ചു. ഒരാളുമില്ലാത്ത, ഒരു പുൽക്കൊടി പോലുമില്ലാത്ത ഈ മലരാരണ്യത്തിലാക്കി പോകുമ്പോ ഒരു പുട്ടുപോലെ ഇബ്രാഹിം അലൈഹിസ്സലാം അകന്നകന്നു പോയപ്പോ കഅബ ശരീഫുള്ള ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രാർത്ഥന ഖുർആൻ ഇങ്ങനെ പറയുന്നുണ്ട്. റബ്ബനാ أَسْكَنْتُ مِنْ ذُلِّيَّتِي بِوَادٍ غَيْرِ ذِي زَرْعٍ عِنْدَ بَيْتِكَ الْمُحَرَّمِ. അല്ലാഹുവേ, എന്റെ മകളെയും എന്റെ കുഞ്ഞിനെയും ഞാൻ ഇതാ ഇവിടെ ആക്കിയിട്ട് പോവുകയാണല്ലോ, നിന്റെ വീടവിടെ ഉണ്ടല്ലോ റബ്ബേ, ആ ഒരു സമാധാനമാണ്. പക്ഷേ ആ പോകുന്നതിന്റെ പിന്നിൽ എനിക്കുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് റബ്ബനാ ലിയുഖീമുസ്സലാ, അല്ലാഹുവേ അവർ നിസ്കാരം നിലനിർത്തുവാനാണ്, നിസ്കാരം നിലനിർത്തുവാനാണ് ആ കഅബ ഉണ്ടാക്കാൻ പിൽക്കാലത്ത് അല്ലാഹു തആല കൽപ്പിച്ചുവല്ലോ. ആ കഅബ ഉണ്ടാക്കാൻ വേണ്ടി കൽപ്പിക്കുമ്പോഴും അല്ല പറയുന്നത് എന്താണ്? വഇദ് ബവ്വഅനാ ഇബ്രാഹീമ മകാനൽ ബൈത്ത്, ആ വീടുണ്ടാക്കാൻ കഅബ ഉണ്ടാക്കാൻ അല്ലാഹു ഇബ്രാഹിം നബിയോട് പറയുന്നത് അല്ലാ തുശ്രിക് ബി ഷൈആ, എനിക്കൊന്നിനെയും പങ്കു ചേർക്കാതെ ആരാധിക്കപ്പെടാൻ വേണ്ടിയാണ് കഅബാലയം ഇബ്രാഹിമേ നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. വത്തുഹിറു ബൈതിയ, എന്റെ വീട് നിങ്ങൾ ശുദ്ധമായി സംവിധാനിക്കണം. ലിത്വാഇഫീന വൽ ഖായിമീന വറുക്അഇസ് സുജൂദ്, പരിസരത്ത് നിന്ന് മാത്രമല്ല, എവിടെയെല്ലാം റുക്ഊകൾ ചെയ്യപ്പെടുന്നുണ്ടോ, എവിടെയെല്ലാം സുജൂദുകൾ ചെയ്യപ്പെടുന്നുണ്ടോ, അവർക്കെല്ലാം അഭിമുഖീകരിക്കാനുള്ള ഒരിടമായി ഇബ്രാഹിം നബിയെ നിങ്ങൾ കഅബാലയം ഉണ്ടാക്കണമെന്ന് അല്ലാഹു ഇബ്രാഹിം നബിയോട് പറയുകയാണ്. ചരിത്രം നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം നബിയുടെ 99-ാമത്തെ വയസ്സിലാണ് മകനായ ഇസ്മായിൽ നബി അദ്ദേഹത്തിനുണ്ടാകുന്നത്. 112-ാമത്തെ വയസ്സിലാണ് പ്രവാചകനായ ഇസ്ഹാഖ് അലൈഹിസ്സലാം അദ്ദേഹത്തിനുണ്ടാകുന്നത്. രണ്ട് പ്രവാചകന്മാരും ഉണ്ടായി. അദ്ദേഹം മരിക്കാൻ പോകുമ്പോ, ഫാത്താകാൻ പോകുമ്പോ ആ പ്രവാചകന്നാ മാതാ ആ പ്രിയപ്പെട്ട മക്കളെ സ്നേഹിച്ച ആ ഉന്നതനായ ചരിത്ര പ്രവാചകൻ നടത്തിയ സുപ്രസിദ്ധങ്ങളായ വസീയത്തുകൾ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിൽ നിറഞ്ഞു കിടക്കുകയാണ്. ആ മഹാനായ മനുഷ്യൻ നടത്തിയ പ്രാർത്ഥന വല്ലാത്ത ഒരു പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ. റബ്ബി ജഅൽനീ മുഖീമസ്സലാത്തി വമിൻ ദുല്ലിയതി, അല്ലാഹുവേ ഇബ്രാഹിം നബി ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ എന്നെ നീ നിസ്കരിക്കുന്നവരാക്കണം. വമിൻ ദുല്ലിയതി, തലമുറകളിലൂടെ എനിക്കുണ്ടാകുന്ന സന്താനങ്ങളെ മക്കളില്ലാത്തതിന്റെ പേരിൽ ലോകത്ത് പ്രസിദ്ധനായ ഈ മനുഷ്യൻ പിൽക്കാലത്ത് മക്കളുടെ പേരിൽ ലോകത്ത് പ്രസിദ്ധനായപ്പോ ആ മക്കൾക്ക് വേണ്ടി അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നത് വമിൻ ദുല്ലിയതി, അല്ലാഹുവേ എന്റെ സന്താനങ്ങളെയും നീ നിസ്കാരം നിലനിർത്തുന്നവരാക്കണമേ. റബ്ബനാ വതഖബ്ബൽ ദുആ, അല്ലാഹുവേ എന്റെ ദുആ നീ സ്വീകരിക്കണമേ എന്നതായിരുന്നു. വിശദീകരിക്കുന്നില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ നിസ്കാരം കാണാം. വിശ്വപ്രസിദ്ധനായ പ്രവാചകന്മാർക്കിടയിലെ അദ്വിതീയനായ ചരിത്രം സുദീർഘമായി സംസാരിച്ച പ്രവാചകനായിരുന്നു നബിയുല്ലാഹി ശുഐബ് അലൈഹിസ്സലാം.
നമ്മളൊക്കെ ആവേശത്തോടു കൂടെ തന്നെ പറയാം, സയ്യിദുന ശുഐബ് അലൈഹിസ്സലാം അദ്ദേഹം അറിയപ്പെടുന്നത് പോലും പ്രവാചകന്മാർക്കിടയിൽ ഒരു പ്രഭാഷകനായിട്ടാണ്. ഈ സ്റ്റേജില്ലാതെ, മൈക്കില്ലാതെ, സ്റ്റാൻഡില്ലാതെ, ഇതുപോലെ ഒരുമിച്ച് കൂടുന്നവരില്ലാതെ അസ്ഹാബുൽ ഐക്കത്തിനോട്, മദീനയിലുള്ള ആളുകളോട് അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ ഖുർആനിലുണ്ട്. എന്റെ സമുദായമേ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, നിങ്ങൾ വഞ്ചന നടത്തല്ലേ, നിങ്ങൾ കച്ചവടങ്ങളിൽ ക്രയ വിക്രയങ്ങൾ കൃത്രിമത്വം കാണിക്കല്ലേ, ഔഫുൽ കൈലവൽ മീസാൻ, നിങ്ങൾ അളവും തൂക്കവും വളരെ കൃത്യമായി കൊടുക്കുന്നവരാകണം എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരോട് പ്രസംഗിച്ചു. അദ്ദേഹത്തിന്റെ സമുദായമാണ് ലോകത്തുള്ള എല്ലാ തട്ടിപ്പുകൾക്കും തുടക്കം കുറിച്ചത്, ലോകത്തുള്ള എല്ലാ സാമ്പത്തിക വൃത്തികേടുകൾക്കും തുടക്കം കുറിച്ചത് ആ സമുദായമായിരുന്നു. വലിയ അനുഗ്രഹീതരായിരുന്നെങ്കിലും കൊള്ളയടിക്കുവാനും ജനങ്ങളെ കബളിപ്പിക്കുവാനും അവരെപ്പോലെ മിടുക്കന്മാർ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതിനെതിരെ പ്രതികരിക്കുവാൻ വേണ്ടി ശുഐബ് നബി അലൈഹിസ്സലാം തയ്യാറായി. അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചപ്പോൾ മറുവിഭാഗം അദ്ദേഹത്തിനെതിരെയും പ്രതികരണങ്ങൾ നടത്തി. അങ്ങനെയാണല്ലോ, ഒരു വിഭാഗം തങ്ങളുടെ വാദം പറഞ്ഞാൽ മറുവിഭാഗം തങ്ങളുടെ വാദം വേറെ ഒരു രീതിയിൽ പറയും. ആ വാദങ്ങളും അവരുടെ സംസാരങ്ങളും ഖുർആൻ ഉദ്ധരിക്കുകയാണ്. പരിഹസിക്കാണോ, ഞങ്ങൾ ചെയ്യാത്ത നിസ്കാരം എന്നൊരു കാര്യം ഞങ്ങൾക്കിടയിൽ നീ ചെയ്യുന്നത് കാണുന്നുണ്ട്, ആ നിസ്കാരത്തിലൂടെയാണോ ഞങ്ങളോട് ഇങ്ങനെ പറയാൻ, അന്നത്രുകമായ അബുദു ആബാഉന ഔ അൻഫഅല ഫീ അംവാലിന മാ നശാ ഇന്നക ലഅൻതൽ ഹലീമുർ റഷീദ്. ഞങ്ങളോട് ഞങ്ങൾ അല്ലാ ഞങ്ങളുടെ ബിംബങ്ങളെ ആരാധിക്കരുത് എന്ന്, ഞങ്ങളുടെ പിതാമഹന്മാർ ആരാധിച്ചിരുന്ന ആരാധ്യ വസ്തുക്കളെ ആരാധിക്കരുത് എന്ന്, ഞങ്ങൾ അപ്രകാരം ഞങ്ങളുടെ സമ്പത്തിൽ ഞങ്ങൾ ക്രയവിക്രയങ്ങൾ നടത്തുമ്പോ ഞങ്ങളുടെ തന്നിഷ്ടപ്രകാരം ചെയ്യരുത് എന്ന് നിന്നോട് പറയുന്നത്, നിന്നോട് കൽപ്പിക്കുന്നത് അസ്വലവാ കഴിയില്ല. കാരണം അത്രയും ചരിത്രങ്ങളുള്ള ഒരു മഹാനായ മനുഷ്യനാണ്. എന്താ പ്രത്യേകത, ഞാൻ വിശദമായി പറയുകയല്ല, ശുഐബ് നബിയുടെ മദീനയിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയെയും ഉമ്മയെയും കാണാൻ വേണ്ടി ഈജിപ്തിലേക്ക് അദ്ദേഹം യാത്രയാവുകയാണ്. ഖുർആൻ ആ സംഭവം പറയുന്നുണ്ട്, ഗർഭിണിയായ ഭാര്യ തൻ്റെ കൂടെയുണ്ട്, ഒന്ന് രണ്ട് സഹായികളുണ്ട്, തൻ്റെ കൂടെ കുറച്ചാടുകളും അപ്രകാരം കുറച്ച് മൃഗങ്ങളുമുണ്ട്. അങ്ങനെ നടന്നു വരുന്ന സമയത്ത് അവർക്ക് വഴിതെറ്റിപ്പോവുകയാണ്, വഴിതെറ്റിപ്പോവുകയാണ്, കുരാ കൂടിരുട്ടാണ്. എങ്ങോട്ടാണ് ഭാര്യയെ കൊണ്ടുപോകേണ്ടത് എന്നറിയില്ല. പെട്ടെന്നതാ ഒരു വെളിച്ചം കാണുന്നു. മൂസാ നബി അലൈഹിസ്സലാം കൂടെയുള്ളവരോട് പറഞ്ഞു, ഞാനതാ ഒരു തീ കാണുന്നുണ്ട്, ഞാൻ ആ തീയുടെ അടുക്കലൊന്ന് പോയി നോക്കിയാലോ, ആ വെളിച്ചത്തിന്റെ അവിടെ വന്ന് പോയി നോക്കിയാലോ, അവിടെ നിന്ന് എനിക്ക് ആ തീ കൊണ്ടുവരാൻ ഒരു ചെറിയ ഒരു കഷ്ണം കിട്ടിയാലോ, ഒരു മരക്കഷ്ണം കിട്ടിയാലോ, അതല്ലെങ്കിൽ വഴിയറിയാവുന്ന ആരെങ്കിലും ആ തീയുടെ സമീപത്തുണ്ടാകുമല്ലോ, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ പോകുമ്പോ അടുക്കും തോറും ആ തീ ഇങ്ങനെ അകന്നു പോവുകയാണ്. അങ്ങനെ ആ മലമുകളിൽ അദ്ദേഹം എത്തിയപ്പോൾ ശരീരമില്ലാതെ എവിടെ നിന്നോ ഒരു മുഴക്കം, യാ മൂസ, അല്ലയോ മൂസ, ഇന്നീ അന റബ്ബുക, ഞാൻ നിന്റെ റബ്ബാണ് മൂസ,
അഹ്ലഇന അലൈക നിന്റെ കാലിൽ നിന്ന് ചെരിപ്പഴിച്ചു മാറ്റൂ ഇന്നക ബിൽ വാദിൽ മുഖദ്ദസിതുവാ മൂസാ നബിയേ നിങ്ങൾ പരിശുദ്ധമായ തുവാ താഴ്വരയിലാണ് മൂസാ നബി അലൈഹിസ്സലാം ചെരിപ്പെല്ലാം അഴിച്ചു മാറ്റി സംസാരത്തിൽ ഇങ്ങനെ ലയിച്ചിരിക്കുകയാണ് ലോകത്ത് അപൂർവമായ ഒരു സംഭവമാണ് അല്ലാഹു തമ്പുരാന്റെ സംസാരം ഒരു മനുഷ്യൻ കേൾക്കുന്നത് വീണ്ടും അല്ലാഹുവിന്റെ വിളിയാളം അല്ലാഹുവിന്റെ സ്വരം അല്ലാഹു തമ്പുരാന്റെ വഹയിന്റെ ദിവ്യവചനങ്ങൾ മൂസാ ഇന്നനി അനല്ലാ ഞാൻ അല്ലാഹുവാണ് മൂസാ അല്ല പറയുകയാണ് ഞാൻ അല്ലാഹുവാണ് മൂസാ അതുകൊണ്ട് എന്നെ നീ ആരാധിക്കണം എന്നെ നീ ആരാധിക്കേണ്ടത് എങ്ങനെയാണ് മൂസാ നബിയെ എന്റെ ഓർമ്മക്ക് നിങ്ങൾ നിസ്കാരം നിലനിർത്തണം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും പ്രഥമ വഹയിൽ നിസ്കാരമുണ്ടായിട്ടില്ലല്ലോ പിന്നീടല്ലേ അവിടുത്തേക്ക് മുസമ്മിലും മുദ്ദസ്സിറും ഒക്കെ ഇറങ്ങിയപ്പോഴേക്ക് പ്രത്യേകമായ നിസ്കാരങ്ങൾ അവിടുത്തെ ഇടമേൽ നിർബന്ധമായി മാറിയത് അതിൻ്റെ മുമ്പും അവിടുത്തെ ഇടമേലിൽ ക്രമരഹിതമായ നിസ്കാരങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ചരിത്രം പറയുന്നുണ്ട് ഏതായാലും ആവട്ടെ മൂസാ നബിയോട് ആദ്യമായി അല്ലാഹു സംസാരിച്ചപ്പോൾ തന്നെ നിസ്കരിക്കണം മൂസാ നബിയെ എന്റെ ഓർമ്മക്ക് എന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ട് നോക്കൂ നിങ്ങൾ തീർന്നില്ല മൂസാ നബിയോട് ഈജിപ്തിൽ വീടുകൾ ഉണ്ടാക്കാൻ പറഞ്ഞു ആ വീടുകൾ ഉണ്ടാക്കാൻ പോലും പറഞ്ഞത് അല്ലാഹു പറയുകയാണ് മൂസാ നബിയിലേക്കും സഹോദരനായ ഹാറൂൻ അലൈഹിസ്സലാമിലേക്കും നാം ദിവ്യബോധനം നൽകി എന്താണത് നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിന് വേണ്ടി ഈജിപ്തിൽ വീടുകൾ ഉണ്ടാക്കണം എങ്ങനെയായിരിക്കണം നിങ്ങളുടെ വീടുകൾ എങ്ങനെയായിരിക്കണം ആ വീടുകൾ ആ വീടുകൾ നിങ്ങൾ എന്നിലേക്ക് മുന്നിടുവാനുള്ള സംവിധാനത്തോടെ ആയിരിക്കണം സജ്ജീകരിക്കേണ്ടത് നിങ്ങൾ ആ വീടുകളിൽ നിസ്കാരം നിലനിർത്തണം സത്യവിശ്വാസികൾക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക വീടുകൾ ഉണ്ടാക്കുന്നത് പോലും നിസ്കരിക്കാനായിരിക്കണം എന്ന രീതിയിൽ പഴയകാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെയൊക്കെ പഴയ വീടുകളിൽ എനിക്കറിയാം എൻ്റെയൊക്കെ പഴയ ഒരു വീടാണ് ആ വീടിൽ പഴയകാലം മുതലേ നിസ്കാരമുറി എന്ന് പറഞ്ഞിട്ടൊരു മുറി തന്നെയുണ്ട് ഞാൻ അന്വേഷിച്ചിടത്തോളം ഒട്ടുമിക്ക പഴയ വീടുകളിലും അവിടെ നിസ്കരിക്കുകയെ ചെയ്യുള്ളൂ അവിടെയായിരിക്കും മുസല്ല അവിടെ ആരും കിടന്നുറങ്ങൂല അങ്ങനത്തെ ഒരു റൂം തന്നെ സംവിധാനിക്കാറുണ്ട് സാന്ദർഭികമായിട്ട് ഞാൻ ഉണർത്തുകയാണ് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു ഇജ്അലൂ മിൻ സ്വലാത്തികും ഫീ ബുയൂത്തികും വലാ തത്തഖിദൂഹു ഖുബൂറാ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ എന്റെ സഹോദരിമാരെ നിങ്ങളോടൊക്കെയാണ് പറയുന്നത് പ്രത്യേകിച്ച് പുരുഷന്മാർ ജമാഅത്തുകൾക്ക് വേണ്ടി പള്ളിയിൽ പോവുകയെന്നവരാണെങ്കിൽ അവരുടെ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കപ്പെടേണ്ടത് അവരുടെ വീടുകളിൽ വെച്ചാക്കാൻ ശ്രമിക്കണമെന്നാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നത് ഇങ്ങനെ പറഞ്ഞാൽ ഒരുപാട് പ്രവാചകന്മാർ ഖുർആനിൽ ഒരു സൂറത്തിന്റെ തന്നെ പേരുള്ള ഒരു മഹാനായ മനുഷ്യനാണ് ബഹുമാനപ്പെട്ട സയ്യിദുന ലുഖ്മാൻ അലൈഹിസ്സലാം പ്രവാചകനാണതല്ല മഹാനായ ഒരു മനുഷ്യനാണ് രണ്ടഭിപ്രായങ്ങളുണ്ട് അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട മകനോട് നടത്തിയ ഉപദേശങ്ങൾ യാബുനയ്യ അഖിമിസ് സ്വലാ
മോനെ നീ നിസ്കാരം നിലനിർത്തണേ. ഏതായാലും നാം പറഞ്ഞു, മുൻഗാമികളായ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നിസ്കാരം എന്ന ഒരു സംഗതി മനോഹരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ മിഅ്റാജിന്റെ രാവ് കഴിഞ്ഞു വന്ന് ആ സംഭവം വിവരിക്കുമ്പോ റഅയ്തു മൂസ യുസല്ലി ഫിൽ ഖബ്രി ഖായിമാ, കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖബറിന്റെ ഉള്ളിൽ നിന്ന് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നിസ്കരിക്കുന്നതായി ഞാൻ കണ്ടുവെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് നമ്മുടെ സമൂഹത്തിന് അല്ലാഹു തആല നിസ്കാരം നിർബന്ധമാക്കിയതാവട്ടെ വലിയ ഒരു ചരിത്ര സംഭവത്തിലൂടെയാണ്. ഞാനത് വിശദമായിട്ട് പറയുകയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 53-ാമത്തെ വയസ്സിൽ മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിൻ്റെ ഒരു കൊല്ലം മുൻപ് റജബ് 26 അസ്തമിച്ച രാവിൽ അല്ലാഹു തമ്പുരാൻ തൻ്റെ അടുക്കലേക്ക് നബിയെ വിളിക്കുകയാണ്. അവിടുത്തെ ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ ഒരു സാഹചര്യമായിരുന്നുവല്ലോ അത്. അവിടുത്തെ ഭാര്യയായ ഖദീജ ബീവി ലോകത്തോട് വിട പറഞ്ഞു പോയി. അവിടുത്തെ പ്രിയപ്പെട്ട പിതൃവ്യനായിരുന്ന അബൂ താലിബ് ലോകത്തോട് വിട പറഞ്ഞു പോയി. വളരെ ഹതാശനായി നിരാശനായി അവിടുന്ന് നിൽക്കുന്ന സമയമാണ് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു താല ഒരിക്കലും കൈവിടിയുകയില്ല എന്ന് അല്ലാഹു തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അല്ലാഹു തമ്പുരാൻ തന്റെ അടുക്കലേക്ക് നബിയെ വിളിക്കുകയാണ്. വലിയ ഒരു സംഭവം മിസ്റാ മിഅ്റാജ്. ലോകത്ത് നിന്ന് അല്ലാഹു താല നൽകിയ ഈ പ്രപഞ്ചത്തിൽ ഇക്കാലം വരെ അല്ലാഹു നൽകിയ ഒരേ ഒരാളെ കുറിച്ചാണ് ഈ പറയുന്നത്, മുഹമ്മദ് മുസ്തഫ. ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാറ വഹുവൽ ലതീഫുൽ ഖബീർ. ദുനിയാവും ആർക്കും അത് കഴിയില്ല. അല്ലാഹു തആലയുടെ അടുക്കലേക്ക് അല്ലേ ദഅനീ തഖദ്ദം യാ ഹബീബീ ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബകൽ ഖയ്യൂമ സല്ലു അലൈഹി വസല്ലിമോ തസ്ലീമാ. റബ്ബിന്റെ അടുക്കലേക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലുകയാണ്. അനിർവചനീയമായ ഒരു രംഗം. എന്തു പറയണം അല്ലാഹുവിനോട്? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു പ്രധാനപ്പെട്ട വ്യക്തിയെ നമ്മൾ കാണുമ്പോ ആ വ്യക്തിക്ക് നമ്മൾ അഭിവാദ്യം അർപ്പിക്കാറില്ലേ? സലാം പറയുന്നതിനേക്കാൾ അപ്പുറത്ത് പ്രാധാന്യപൂർവം പലപ്പോഴും നമ്മൾ സമ്മാനങ്ങൾ നൽകാറില്ലേ? എന്നാൽ അല്ലാഹുവിന്റെ റസൂല് എന്താണ് അവിടുത്തേക്ക് സമ്മാനമായി നൽകുക? അല്ലാഹുവിന് എന്താണ് സമ്മാനമായി നൽകുക? ബിബിസാത്തി ഖുദുസില്ലാഹി ലമ്മാ അൻവസൽ ഹയ്യാഹു ലില്ലാ ഹിത്തഹിയാതുൽ ഫുലൽ വമുബാറകാതു വസ്സലാതു കമാനുഖിൽ ഫിസീറത്തിൽ ഹലബി ഹകാതത് മീമാ സല്ലു അലൈഹി വസല്ലിമോ തസ്ലീമാ. അല്ലാഹുവിന്റെ റസൂൽ ഇങ്ങനെ കടന്നു ചെല്ലുകയാണ്, അല്ലാഹുവിനെ അഭിവാദ്യം ചെയ്യുകയാണ്. അത്തഹിയാത്തുൽ മുബാറകാതു അസ്സലവാത്തു തൈബാത്തു ലില്ലാ. എല്ലാ കാഴ്ചകളും എല്ലാ അനുഗ്രഹങ്ങളും ഈ ലോകത്തുള്ള എന്തെല്ലാം നന്മകളുണ്ടോ അത് മുഴുവൻ ലില്ലാ, അല്ലാഹുവേ നിനക്ക് മാത്രമാണ്. ആ സമയത്ത് അല്ലാഹു തിരിച്ചു പറഞ്ഞത് അസ്സലാമു അലൈക അയ്യുഹ നബിയോ, അതല്ലേ സ്നേഹത്തിന്റെ കടൽ, അതല്ലേ അല്ലാ സ്നേഹം, അതല്ലേ അല്ലാഹുവിന്റെ ബഹുമാനം. ആ പ്രവാചകരുടെ മേലിൽ പോലും നിർബന്ധമായ സലാം അല്ലാഹുവിന്റെ റസൂലിനോട്. കോടാന കോടിക്കണക്കിന് വരുന്ന ലോകത്തുള്ള ജനങ്ങൾ മുഴുവൻ നിരന്തരമായി പറയുന്ന ആ സലാം അത് അല്ലാഹു വന്ന് പറഞ്ഞതാണ്. അസ്സലാമു അലൈക അയ്യുഹ നബിയു, ഏ നബിയേ നിങ്ങളുടെ മേൽ അല്ലാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ. പക്ഷേ
ഇത് കേട്ടപ്പോ റസൂലുള്ളാഹി ഒരിക്കലും എനിക്ക് മാത്രം രക്ഷയുണ്ടായാ പോരാ എന്നുള്ള വിചാരമാവുന്നത്. അവിടുന്ന് അങ്ങനെ തന്നെയാണല്ലോ, ഒരിക്കലും സ്വന്തത്തെക്കുറിച്ച് ആലോചിക്കുകയും ആ സ്വന്തത്തിന്റെ സുരക്ഷ മാത്രം ലക്ഷീകരിക്കുകയും ചെയ്യാത്ത ലോകത്തെ ഒരേ ഒരു നേതാവ് നമ്മുടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ, അതിൻ്റെ ഒരു തെളിവ് കൂടെയാണ് നമ്മൾ നിസ്കാരത്തിൽ പറയുന്നത്. അതിൻ്റെ ഒരു തെളിവാണത്. നോക്കൂ നിങ്ങൾ, ഞാൻ പറയേണ്ടതില്ലല്ലോ, ഓരോ ഘട്ടത്തിലും ഓരോ സന്ദർഭത്തിലും നമ്മെ ഓർത്തയാളാണ്, നമുക്ക് വേണ്ടി ദുആ ചെയ്തയാളാണ് ഒരു സ്വഹാബി പറയുകയാണ്, ഒരിക്കൽ ഞാൻ നബിയോടുകൂടെ പരിശുദ്ധമായ ജന്നത്തുൽ ബഖിയ സിയാറത്ത് ചെയ്യാൻ പോയി, ഒരുപാട് സമയം അവിടുന്ന് ദുആ ചെയ്തു, ഒരുപാട് ദുആ ചെയ്ത് അവിടുത്തെ കവിൾ തടങ്ങളിലൂടെ കണ്ണീരിങ്ങനെ ചാലിട്ടൊഴുകാൻ തുടങ്ങി. ദുആ ചെയ്ത് ദുആ ചെയ്ത് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ കബറാളികൾക്കും സലാം പറഞ്ഞ് അവസാനം ഞങ്ങളുടെ നേരെ തിരിഞ്ഞ് അവിടുന്ന് പറയുകയാണ്, വദിത്തു അന്നാ ഖദ് റഅയ്നാ ഇഖ്വാനനാ, ഞാൻ എൻ്റെ സഹോദരന്മാരെ കണ്ടുമുട്ടിയിരുന്നെങ്കിലെന്ന് മോഹിക്കുകയാണ്, എന്റെ സഹോദരന്മാരെ ഞാനൊന്ന് കണ്ടിരുന്നെങ്കിലെന്ന് മോഹിക്കുകയാണ്. കൂടെയുള്ള സഹാബികൾ ചോദിച്ചു, നബിയേ അവലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാ, ഞങ്ങളല്ലയോ നബി അങ്ങയുടെ സഹോദരന്മാർ? അല്ല, നിങ്ങൾ എന്റെ സഹോദരന്മാരല്ല. എന്റെ സന്തോഷത്തിൽ എന്റെ കൂടെ നിന്നിട്ടുണ്ടായിരുന്ന, എന്റെ ദുഃഖത്തിൽ എന്റെ കൂടെ നിന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ് നിങ്ങൾ, എന്റെ സഹോദരന്മാരെന്ന് പറയുന്നവർ, അവരെ ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ സ്വന്തം ശരീരത്തെക്കാളും സ്വന്തം ധനത്തെക്കാളും എന്നെ കണ്ടിരുന്നെങ്കിലെന്ന് മോഹിക്കുന്നവരാണവർ. ഹബീബായ നബിയേ, റസൂലുള്ള പറയുകയാണ്, ഞാൻ എങ്ങനെയാണ് അവരെ തിരിച്ചറിയുക എന്നറിയുമോ? ഞാൻ അവരെ പരലോകത്ത് വെച്ച് അന്വേഷിക്കും. ഏകാന്തമായ മഹ്ശറിൽ വെച്ച് ഞാൻ അവരെ ഓരോരുത്തരെയും എന്റെ ഹൗദുൽ കൗസറിന്റെ അടുക്കലേക്ക് കൊണ്ടുവരും. നബിയേ, എങ്ങനെയാണ് നിങ്ങൾ അവരെ തിരിച്ചറിയുന്നത്? അങ്ങവരെ കണ്ടിട്ടില്ലല്ലോ, അങ്ങവരെ ദർശിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അങ്ങവരെ തിരിച്ചറിയുന്നത്? അവിടുന്ന് പറയുകയാണ്, മുഹജ്ജലീന ബി ആസാരിൽ വുളൂ, ചെയ്ത അവയവങ്ങൾ, കൈകാലുകൾ കഴുകിയത്, മുഖം കഴുകിയത്, കാലുകൾ കഴുകിയത്, അതെല്ലാം കത്തിത്തിളങ്ങുന്നവരായി അവരുടെ നിസ്കാരത്തിലൂടെ വുളൂയിലൂടെ അവരെ ഞാൻ തിരിച്ചറിയുകയും എന്റെ ഹൗദുൽ കൗസറിലേക്ക് ഹൗലുക സ്വാഫിൽ മുബറദ് വിർദുനാ യൗമൻ നുശൂരി, എന്റെ ഹൗദുൽ കൗസറിലേക്ക് അവരെ ഞാൻ കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തിരിച്ചു പറഞ്ഞു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീ, നമുക്ക് വേണ്ടി സംസാരിച്ചു. അവിടുന്ന് ഒരുപാട് സംഭാഷണങ്ങൾ നടത്തി, ഒരുപാട് സംസാരങ്ങൾ നടത്തി അല്ലാഹുവുമായി. അല്ലാഹുവേ, മൂസാ നബിക്ക് നീ ഇന്ന കലീമാക്കിയില്ല റബ്ബേ, ഈസാ നബിയെ നീ നിന്റെ ആത്മാവിൽ നിന്ന് പടച്ചില്ല റബ്ബേ, വഖദ് അഅതൈത ദാവൂദ വ സുലൈമാന മുൽക്കൻ, ദാവൂദ് നബിക്കും സുലൈമാൻ നബിക്കും വലിയ രാജാധികാരം നീ നൽകിയില്ല അല്ലാ. അല്ലാഹുവിന്റെ റസൂലിനോട് അവിടുന്ന് പറയുകയാണ്, നബിയേ നിങ്ങൾ പേടിക്കണ്ട, അന്ത ഹബീബി വ ഖലീലി, അങ്ങന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനും എന്റെ മഹാസ്നേഹിതനുമാകുന്നു. രണ്ട് വാക്കാണത്. ആ ഹബീബായ നബിക്ക് അല്ലാഹു തആല സ്നേഹത്തോടെ നൽകുകയാണ് അവിടുന്ന് നിസ്കാരം. എന്താ ഹബീബ് ഖലീല്? ഹബീബ്, പണ്ഡിതന്മാർ ഈ രണ്ട് വാക്കിനെയും വിശദീകരിച്ചിട്ടുണ്ട്. ആരുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ അല്ലാഹു തആല തൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നത്, ആ ഇഷ്ടത്തിൻ്റെ ഉടമയാണ് ഹബീബ്, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ, കുന്തു കൻസൻ മഖ്ഫിയ, ഞാൻ മറക്കപ്പെട്ട ഒരു നിധിയായിരുന്നു, അങ്ങനെ ഞാൻ എന്നെ അറിയാൻ വേണ്ടി ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചു, അതിൻ്റെ കാരണക്കാരനായി ഞാൻ സൃഷ്ടിച്ചത്. ഗർത്തൂന ഹോതാ തോ ദുനിയാ തി ഖാലി,
സാരെ നബി തേരേ ദർകേ സവാലി. ഇല്ലായിരുന്നെങ്കിൽ ലോകം ഉണ്ടാകുമായിരുന്നില്ല. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹബീബാണ്. അള്ളാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ആരാണോ തന്റെ തീരുമാനങ്ങളെ ക്രമപ്പെടുത്തുന്നത് ആ വ്യക്തിയാണ് ഖലീൽ. ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. റസൂലുള്ള രണ്ടുമായിരുന്നു. റസൂലുള്ള ഹബീബുമാണ്, അള്ളാഹു തന്റെ തീരുമാനാക്കുന്ന ആളുമാണ്. റസായേ ഖുദാ റസായേ മുഹമ്മദ്, എന്താണോ അള്ളാഹുവിന്റെ തൃപ്തി അത് തന്നെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും തൃപ്തി. എന്താണോ മുഹമ്മദ് നബിയുടെ തൃപ്തി അത് തന്നെയാണ് അള്ളാഹുവിന്റെയും തൃപ്തി. ഖുദാനേ ലഗായേ ജന്നത്ത് ഔർന സജായേ മുഹമ്മദ്, ഖുദാനേ ലഗായേ ജഹന്നം ഔർന ബുജായേ മുഹമ്മദ്. അള്ളാഹു സ്വർഗമുണ്ടാക്കിയപ്പോ മുഹമ്മദ് നബി അതിൽ കൊണ്ടുവന്ന ആളുകളെ പാർപ്പിച്ചു. അള്ളാഹു നരകമുണ്ടാക്കിയപ്പോൾ മുഹമ്മദ് റസൂൽ അതിനെ ഊതിക്കെടുത്തി. ഇങ്ങനെ അള്ളാഹു തമ്പുരാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയതാണ് നിസ്കാരം. ആ 50 വഖത്ത് പിന്നീട് 5 വഖത്താക്കി ചുരുക്കപ്പെടുകയായിരുന്നു. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ സ്നേഹ സമ്മാനം നോക്കൂ. നിങ്ങൾ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് ഭൂമിയിൽ വെച്ചാണ്. എല്ലാ കർമ്മങ്ങളും അല്ലാഹു തആല വഹയ് മുഖേന ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയാണ് നിർബന്ധമാക്കിയത് എങ്കില് നിസ്കാരം എന്ന നമ്മുടെ ഈ കർമ്മമുണ്ടല്ലോ, ആകാശലോകത്തിന്റെ പവിത്രമായ റബ്ബിന്റെ സാന്നിധ്യത്തിൽ വെച്ച് രാജാധിരാജനും സർവാധിനാഥനുമായ അള്ളാഹു തമ്പുരാന്റെ പവിത്രമായ സാന്നിധ്യം ത്തിൽ വെച്ച് അവിടുന്നാണ് അല്ലാഹു തആല ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത. നിശ്ചയമായിട്ടും നിസ്കാരം സമയബന്ധിതമായ നിർബന്ധ കർമ്മമായിട്ട് മാറിയത്. അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ള പറഞ്ഞു, എന്റെ ആനന്ദം നിസ്കാരത്തിലാണ്. ഖുർറത്തു ഐനീ ഹുബ്ബിബ ഇലയ്യ തീബു വന്നിസാ, എനിക്ക് സുഗന്ധം നല്ല ഇഷ്ടമാണ്, എനിക്ക് ഭാര്യമാരോടുള്ള സമ്പർക്കം നല്ല ഇഷ്ടമാണ്. പക്ഷേ ജീവിതത്തിലെ എന്റെ ആനന്ദം എന്ന് പറയുന്നത് വഖുറത്തു ഐനീ ഫിസ്സലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോകത്ത് പ്രവാചകർക്ക് ഏറ്റവും കൂടുതൽ എതിർപ്പുകൾ നേരിടേണ്ടി വന്നത് ഈ നിസ്കാരത്തിന്റെ പേരിലായിരുന്നുവല്ലോ. ഹബീബായ റസൂലുള്ളയല്ലേ കഅബ ശരീഫിന്റെ അടുക്കൽ നിസ്കരിക്കാൻ കിടക്കുമ്പോ റസൂലുള്ളാഹിയുടെ പവിത്രമായ ആ തല അവിടുത്തെ ആ നെറ്റിത്തടം ഭൂമിയോട് ചേർന്ന് കിടക്കുമ്പോഴല്ലേ ഉഖുബത്ത് ബിൻ അബി മുഅയ്ത് എന്ന വൃത്തികെട്ടവൻ വന്നുകൊണ്ട് എന്നോ അറുത്തിട്ട് പോയ ഒട്ടകത്തിന്റെ കുടൽമാല ചാർത്തിയത് അവിടുന്ന് നിസ്കരിക്കുമ്പോഴായിരുന്നു. ഫാത്തിമ ബീവിയുടെ ഉമ്മ മരിച്ചു പോയ ഫാത്തിമ ബീവിയുടെ പ്രിയപ്പെട്ട ഉപ്പയെ കാണാതെ ഒരുപാട് അന്വേഷിച്ചു നടന്നു, എവിടെയാണ് എന്റെ ഉപ്പ? അവസാനം കാണുന്നു ശത്രുക്കളുടെ ഇടയിൽ, പൊട്ടിച്ചിരിക്കുന്ന ആനന്ദിക്കുന്ന ശത്രുക്കളുടെ ഇടയിൽ വളരെ വേദനയോടെ തന്റെ പ്രിയപ്പെട്ട ഉപ്പ കിടക്കുകയാണ്. ഫാത്തിമ ബീവി അടുത്തു പോയിരുന്നു, അവിടുത്തെ മൃദുലമായ കൈകൾ കൊണ്ട് സുജൂദിൽ കിടക്കുന്ന റസൂലുള്ളാന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ആ പിരടിയിൽ നിന്ന് ആ ചീഞ്ഞളിഞ്ഞ കുടൽമാല അങ്ങ് പുറത്തേക്ക് വലിച്ചെറിയുമ്പോഴല്ലേ അല്ലാഹുവിന്റെ റസൂൽ കരയുന്ന ഫാത്തിമ ബീവിയുടെ കണ്ണീർ തുടച്ചു കൊടുത്തുകൊണ്ട് മോളെ കരയണ്ട മോളെ, നാളെ സ്വർഗത്തിന്റെ താക്കോലുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതാ സ്വർഗം, നിന്റെ ഉപ്പയായ ഞാനാണടി മോളെ എന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. നിസ്കാരത്തിലായിരുന്നു അന്നീ നരസ്നേഹി നമസ്കരിച്ചു കിടന്ന പോതി തിരുവങ്കഴുത്തിൽ ഒരൊട്ടകത്തിൻ കുടൽമാല ചാർത്തിപ്പാനെ ലഭിച്ചുള്ളൂ നമുക്ക് ഭാഗ്യം. വള്ളത്തോളിന്റെ വരികളാ. അബൂജഹൽ പറഞ്ഞു, ഇനിയെങ്ങാനും മുഹമ്മദ് നിസ്കരിക്കുന്നത് കണ്ടാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ പിരടിയും തലയും ഞാൻ ചവിട്ടും, അവനെ ഞാൻ ചവിട്ടിയെന്ന് കൊല്ലും.
റസൂലുള്ള കഅബയിലേക്ക് വരുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ശത്രുക്കൾ. അബൂജഹൽ ചവിട്ടാൻ വേണ്ടി ചൊല്ലുന്നു, നിസ്കരിക്കാൻ പാടില്ല, കാരണം അത് അത്ഭുതകരമായ ഒരു ആരാധനയാണ്, അതവന് സഹിക്കുന്നില്ല, അവന്റെ കണ്ണുകൾക്ക് അത് സഹിക്കുന്നില്ല. അതുകൊണ്ട് അവൻ ചവിട്ടാൻ ചൊല്ലുമ്പോ പെട്ടെന്ന് ഷോക്കേറ്റതുപോലെ അവൻ പിന്നോട്ട് തന്നെ നടക്കുന്നു. ആളുകൾ ചോദിച്ചു എന്താ കാര്യം? അവൻ പറഞ്ഞു, ഞാനെങ്ങാനും മുഹമ്മദിന്റെ അടുക്കൽ ചെന്നിരുന്നെങ്കിൽ നിസ്കരിക്കുന്ന അദ്ദേഹത്തിന്റെ ചുറ്റുഭാഗത്തും മുഹമ്മദുർ റസൂലിന്റെ ചുറ്റുഭാഗത്തും വലിയ ഒരു തീ കൊണ്ടുള്ള ഒരു വലയം ഞാൻ കണ്ടു, അതിന്റെ ഓരോ നാളങ്ങളും എന്നെ ഇങ്ങനെ പിടിക്കാൻ വരുന്നത് പോലെ എനിക്ക് തോന്നി. അല്ലാഹ് പറഞ്ഞു, നബിയേ നിങ്ങൾ അവന്റെ വാക്കുകൾ കേൾക്കല്ലേ, അവനെ നിങ്ങൾ അനുസരിക്കല്ലേ, നിങ്ങൾ സുജൂദ് ചെയ്തോളൂ, നിങ്ങളുടെ സംരക്ഷകരായിട്ട് ഞാനുണ്ട്. അവൻ വിളിക്കുന്നവരെ വിളിക്കട്ടെ. അല്ല പറഞ്ഞു, അവൻ വലിയ ആളാണല്ലോ, അവൻ വിളിക്കുന്നവരെ വിളിക്കട്ടെ. അങ്ങനെ അവനെങ്ങാനും വിളിച്ചിട്ട് അവന്റെ ആളുകളേറ്റ് വന്നാൽ അവനെ തകർത്ത് തരിപ്പണമാക്കാൻ ഞാൻ സബാനിയാക്കളായ മൽക്കളെ വിളിക്കും. നോക്കൂ നിങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ നിസ്കാരമുണ്ടല്ലോ, അത് നമ്മുടെ സംസ്കാരമായി മാറുമ്പോഴാണ് നമ്മൾ വിജയികളാകുന്നത്. നിസ്കാരം ദീനിന്റെ തൂണാണ് എന്ന് പറഞ്ഞ, നിസ്കാരം സ്വർഗത്തിന്റെ താക്കോലാണെന്ന് പറഞ്ഞ, നിസ്കാരം വിശ്വാസിയുടെയും അവിശ്വാസികളുടെയും ഇടയിൽ വിഭജിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞ ആ നിസ്കാരം നമ്മൾ നിലനിർത്തണേ. അത് ചെയ്യാത്തതിനാലാണ് മുഅ്മിനീങ്ങളെ ഈ സമൂഹത്തിൽ അപജയങ്ങളും കുറ്റകൃത്യങ്ങളും വേണ്ടാവൃത്തികളും ധാരാളമായിട്ട് വരുന്നത്. അത് സംസ്കാരമായിട്ട് മാറിയാൽ, അത് രീതിയായിട്ട് മാറിയാൽ, നബിയെ അങ്ങ് ഖുർആനിലുള്ള നിയമങ്ങൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ നിസ്കാരം നിലനിർത്തണം. അതിന്റെ പ്രത്യേകത എന്താണ്? കാരണം ഈ നിസ്കാരം എല്ലാ മ്ലേച്ഛമായതിനെ തൊട്ടും എല്ലാ വൃത്തികെട്ട സംഗതികളെ തൊട്ടും മനുഷ്യനെ തടയും. സ്നേഹമുള്ളവരെ നോക്കൂ നിങ്ങൾ, നമ്മുടെ ഇടയിൽ, നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ, നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ പരിസരങ്ങളിൽ, എല്ലായിടങ്ങളിലും തെറ്റുകളും കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുന്നു. ആരാണതിൽ പങ്കാളികൾ? നമ്മളുടെ മക്കള്, നമ്മളുടെ സന്താനങ്ങൾ, വളർന്നു വരുന്ന പുതിയ തലമുറ. അത് വേറെ ഏതെങ്കിലും നാട്ടിലുള്ളവരാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തുള്ളവരാണ് എന്ന് പറഞ്ഞ് നമുക്കവരെ മാറ്റി നിർത്തുവാൻ കഴിയില്ല. കാരണം അവർ നമ്മുടെ മക്കളാണ്, നമ്മുടെ സഹോദരന്റെ മക്കളാണ്, നമ്മുടെ അയൽവാസിയുടെ മക്കളാണ്. എന്തുകൊണ്ടാണ് അവരിൽ നിന്ന് ഈ അപജയം സംഭവിക്കുന്നത്? ഞാൻ പറയട്ടെ, അവരുടെ കുടുംബങ്ങളിൽ നിസ്കാരമുണ്ടാകുന്നില്ല, അവര് നിസ്കരിക്കുന്നില്ല. ഞാൻ പറയട്ടെ, നമ്മൾ എത്ര ആളുകൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട് എന്റെ മകൻ നിസ്കരിക്കുന്നവനാണെന്ന്, എന്റെ മകള് നിസ്കരിക്കുന്നവരാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മൾ അവരെ സ്കൂളിലേക്ക് പറഞ്ഞുവിടും, നമ്മൾ കരുതും അവർ നിസ്കരിക്കുന്നുണ്ട്. ചില ആളുകൾ അത് കരുതൂല്ല. നിസ്കാരം സ്കൂളുകളിൽ സൗകര്യപ്പെടുത്തിയിട്ട് പോലും ഉണ്ടാവില്ല ചില സ്കൂളുകളിൽ. നമുക്കത് യാതൊരു വിഷയമല്ല. അവർ SSLC പഠിക്കുന്നു, പ്ലസ് ടു പഠിക്കുന്നു, അവർ ഡിഗ്രി ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. സ്കൂളുകളിൽ പോകുന്നു നമ്മുടെ അഭിമാനമായിട്ട് എപ്പോഴും മക്കളുണ്ടാവും. പക്ഷേ നമ്മളവർ സ്കൂളുകളുടെ സമയത്തുള്ള ലുഹുർ നിസ്കാരം നിർവഹിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കില്ല. പ്രഭാത സമയത്ത് സുബഹ് നിസ്കാരത്തിന് വേണ്ടി നമ്മൾ അവരെ തട്ടിയുണർത്താറില്ല. ജുമാക്ക് പോലും കഴിഞ്ഞ വെള്ളിയാഴ്ച ആലുവയിൽ വന്നിട്ട് കുറച്ച് ചെറുപ്പക്കാരെന്നോട് പരാതി പറഞ്ഞത്, നമ്മളുടെ പള്ളിയിൽ നിന്ന് 1 കിലോമീറ്ററിനുള്ളിലുള്ള ഒരു ക്രിസ്ത്യൻ സ്കൂള് ജുമായുള്ള ദിവസം 2:45 ഉച്ചയുടെ ബെല്ലടിക്കുന്നത് എന്നുള്ളതാണ്. ആർക്കും അത് വിഷയമല്ല. ഇത് പറയേണ്ടതാരാ? രക്ഷിതാക്കളാണ്. പക്ഷേ കുട്ടികളുടെ നിസ്കാര കാര്യത്തിലോ മറ്റോ ഒരു വിഷയവുമല്ലാത്ത രക്ഷിതാക്കൾ അങ്ങനെ മക്കളെ പഠിപ്പിക്കുകയും വളർത്തുകയും ചെയ്യുമ്പോൾ വെള്ളിയാഴ്ചകളിൽ
ജുമാക്ക് പോലും പോകാത്ത സന്താനങ്ങളായി നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോ പിന്നെ എങ്ങനെയാണ് അവരിൽ നിന്ന് നമ്മൾ നന്മ പ്രതീക്ഷിക്കുക? പിന്നെ എങ്ങനെയാണ് അവർ മദ്യപാനികളാവാതെ നമുക്ക് സംരക്ഷിക്കുവാൻ കഴിയുക? പിന്നെ എങ്ങനെയാണ് ഒരു ഹറാം കണ്ടാൽ അതിൽ നിന്ന് എന്റെ മകൻ വിട്ടുനിന്നുകൊള്ളുമെന്ന് നമ്മൾ ഉറപ്പിക്കുക? അത് നമ്മൾ ചെയ്യണമെങ്കിൽ നാം സ്വയവും നമ്മുടെ മക്കളെ കൊണ്ടും പ്രിയപ്പെട്ടവരെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയുള്ളവരാകണം. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ഷാഇ വൽ മുങ്കർ. അത് തടയും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തേ കാരണം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യന്റെ നിസ്കാരം എന്നതിൻ്റെ ഭംഗി ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഉദാഹരണം, രാവിലെ നമ്മൾ എഴുന്നേൽക്കുകയാണ് പ്രഭാത നിസ്കാരത്തിന് വേണ്ടി, സുബ്ഹ് നിസ്കാരത്തിന് വേണ്ടി നമ്മൾ എഴുന്നേൽക്കുകയാണ്. അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതും ഒരു പ്രധാനപ്പെട്ട സംഗതി തന്നെയാണ്. അല്ലാഹു തആല പ്രഭാതത്തെയും പ്രദോഷത്തെയും നോക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ഏൽപ്പിച്ചിരിക്കുന്ന മലക്കുകളുടെ വിഭാഗങ്ങൾ അസറിന്റെ സമയത്തും സുബ്ഹയുടെ സമയത്തും പരസ്പരം സന്ധിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അസറിന്റെ സമയത്ത് അവർ ഒരു വിഭാഗം ഇറങ്ങുകയും മറ്റൊരു വിഭാഗം ഇവർ വന്ന ശേഷം തിരിച്ചു പോവുകയും ചെയ്യും. സുബ്ഹയുടെ സമയത്തും അപ്രകാരം തന്നെ, നേരത്തെ വന്നവർ തിരിച്ചു പോവുകയും നേരത്തെ പോയവർ തിരിച്ചു വരികയും ചെയ്യും. അല്ലാഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ അല്ലാഹു ചോദിക്കുന്നതാണ്, കൈഫ തറക്തും ഇബാദീ, എങ്ങനെയാണ് എന്റെ അടിമകളെ നിങ്ങൾ ഉപേക്ഷിച്ചത്? അല്ലാഹുവിനോടാ മലക്കുകൾ പറയുന്നത്, അതൈനാഹും വഹും യുസല്ലൂ, അവർ നിസ്കരിക്കുന്നവരാകുന്ന സമയത്താണ് ഞങ്ങൾ അവരിലേക്ക് ചെല്ലുന്നത്, അവർ നിസ്കരിക്കുമ്പോൾ തന്നെയാണ് ഞങ്ങൾ അവരിൽ നിന്ന് പോരുന്നതെന്ന് മലക്കുകൾ നമ്മെക്കുറിച്ച് അല്ലാഹുവിനോട് അഭിമാനം പറയുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ, നിങ്ങൾ രാവിലെ നമ്മൾ എഴുന്നേൽക്കുകയാണ്, സുബ്ഹിന്റെ സമയത്ത് നമ്മൾ എഴുന്നേൽക്കുകയാണ്, ലോകം മുഴുവൻ ഉണർന്നിട്ടില്ല, മനുഷ്യർ കിടന്നുറങ്ങുന്നുണ്ട്, നമ്മൾ വിശ്വാസികൾ ലോകത്തുള്ള ജീവജാലങ്ങൾക്കൊപ്പം നമ്മളും ഉണർന്നുകൊണ്ട് നമ്മൾ വൃത്തിയാവുകയാണ്. അത്തുഹൂറു ശത്രുൽ ഈമാൻ, ഉദു ചെയ്യുകയാണ് നമ്മൾ. നമ്മൾ ഉണരുന്നതിന്റെ ലക്ഷ്യം നിസ്കരിക്കലാണ്, നമ്മൾ പല്ല് തേക്കുന്നതിന്റെ ലക്ഷ്യം നിസ്കരിക്കലാണ്, നമ്മൾ വുദൂ ചെയ്യുന്നതിന്റെ ലക്ഷ്യം നിസ്കരിക്കലാണ്. ആ ഒരൊറ്റ വുദൂ നോക്കൂ നിങ്ങൾ, അത്തുഹൂറു ശത്രുൽ ഈമാൻ. ഞാൻ അതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, അതിന്റെ ഓരോ ദുആകൾ, അതിന്റെ ഓരോ മഹത്വങ്ങൾ, വുദൂഇന്റെ ഓരോ പ്രത്യേകതകളും അതിന് അല്ലാഹു നൽകുന്ന കൂലിയും. അത്തുഹൂറു മിഫ്താഹുൽ ജന്മിത്താഹു സ്വല, നിസ്കാരത്തിന്റെ താക്കോൽ. പ്രിയപ്പെട്ടവരെ, നമ്മൾ അതുകൊണ്ട് തുറക്കുകയാണ്, എന്നിട്ട് നമ്മൾ വരികയാണ്. ഞാൻ മാത്രമല്ലല്ലോ, എന്റെ ഭാര്യ, എന്റെ ഉമ്മ, എന്റെ ഉപ്പ, എന്റെ കുടുംബം, എല്ലാവരും ഉണർന്നിരിക്കുകയാണ്. എന്റെ അയൽവാസികൾ ഉണർന്നിരിക്കുകയാണ്, എന്റെ നാട്ടുകാർ ഉണർന്നിരിക്കുകയാണ്, എല്ലാവരും ഉണർന്നിരിക്കുകയാണ്. അവരെല്ലാവരും ഖിബ്ലയിലേക്ക് മുന്നിടുകയാണ്. വെളുത്തിട്ടില്ല, സൂര്യൻ ഉദിച്ചിട്ടില്ലല്ലോ, എന്നാലും ഇതാ അല്ലാഹുവിലേക്ക് മുന്നിട്ട് കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു തമ്പുരാൻ ഏറ്റവും വലിയവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. യഹയിലൊക്കെ അതിൻ്റെ തന്നെ ഒരുപാട് മഹത്വങ്ങൾ ഗസാലി ഇമാമു പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ, അല്ലാഹുവേ നീയാണ് ഏറ്റവും വലിയവനല്ലാ, ഞാനിതാ നിന്റെ നിസ്സാരമായ ഒരടിമ, എന്നോടെങ്ങോട്ട് തിരിയണമെന്ന് പറഞ്ഞപ്പോ ഞാനിതാ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്നു, എന്നോട് ഏത് രീതിയിൽ കൈപൊക്കണമെന്ന് പറഞ്ഞപ്പോ ഞാനിതാ അങ്ങനെ കൈപൊക്കിയിരിക്കുന്നു റബ്ബേ, അങ്ങനെ ചെയ്യാണ്. എന്നിട്ടോ
എന്നിട്ടവൻ പറയുന്നതെന്താ? വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർദ് ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രികീൻ. ഞാൻ മുശ്രിക്കീങ്ങളിൽപ്പെട്ടയാളല്ല. ഇന്ന സ്വലാത്തി അല്ലാഹുവേ എന്റെ നിസ്കാരം, വനുസുഖി അല്ലാഹുവേ എന്റെ ആരാധന, വമഹയായ വമമാത്തി അല്ലാഹുവേ എന്റെ ജീവിതവും എന്റെ മരണവും. ലില്ലാഹി റബ്ബിൽ ആലമീൻ, അത് പടച്ചോനുള്ളതാണ്. ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടയാളാണ്. ഇത് നേരത്തെ രാവിലെ പറഞ്ഞ ഒരാൾ പിന്നെ എങ്ങനെയാ കള്ളം പറയാ? പിന്നെ എങ്ങനെയാണവൻ സിനിമ കാണുന്നത്? പിന്നെ അവൾക്ക് എങ്ങനെയാണ് സീരിയൽ കാണാൻ കഴിയുന്നത്? പിന്നെ എങ്ങനെയാണ് ടി വികളിൽ വരുന്ന, ദൃശ്യമാധ്യമങ്ങളിൽ വരുന്ന കോമഡി പരിപാടികൾക്ക് മുന്നിൽ അവർ കുത്തിയിരിക്കുന്നത്? പിന്നെ എങ്ങനെയാണ് അവർ കുഴപ്പമുണ്ടാക്കുന്നത്, കള്ളക്കച്ചവടം നടത്തുന്നത്, ഹറാമ് തിന്നുന്നത്? കാരണം ഇവൻ പറഞ്ഞിട്ടില്ലേ, വഅനമിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്. ഇങ്ങനെ പ്രതിജ്ഞ എടുത്തിട്ടോ പിന്നെ ഫാത്തിഹ ഓതാണ്. അതിന്റെ മഹത്വമൊന്നും ഞാൻ പറയേണ്ടതില്ലല്ലോ. ഫാത്തിഹ ഉമ്മുൽ കിതാബ്, ഖുർആനിലെ ഏറ്റവും വലിയ, ഏറ്റവും മുന്നിൽ നിൽക്കുന്ന അധ്യായം ഫാത്തിഹത്തുൽ കിതാബ് ഓതുകയാണ്. സൂറത്ത് ഓതുകയാണ്, റുക്കുഴയിലേക്ക് പോവുകയാണ്, അള്ളാഹുവിനെ വാഴ്ത്തുകയാണ് അല്ലേ? അള്ളാഹിനെ വാഴ്ത്തുക. സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി ഫസബ്ബിഹ് ഇസ്മ റബ്ബികൽ അദീം ഫസബ്ബിഹ് ബിസ്മി റബ്ബികൽ അദീം എന്ന് അല്ലാഹു തആല ഖുർആനിൽ അവതരിപ്പിച്ചപ്പോ ഇജ്അലൂഹാ ഫീ റുകൂഇക്കും, അത് നിങ്ങൾ നിങ്ങളുടെ റുകൂഇൽ ചൊല്ലുകയും, സബ്ബിഹ് ഇസ്മ റബ്ബികൽ അഅലാ എന്നുള്ള ആയത്ത് അവതരിച്ചപ്പോൾ അത് നിങ്ങൾ സുജൂദിൽ യും ചെയ്യണമെന്ന് അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതൊക്കെ ഇങ്ങനെ ചൊല്ലിയാണ്. അവിടെയൊക്കെ ഹൃദയത്തിന്റെ ഉള്ളിൽ പടച്ചവൻ അല്ലാഹു തമ്പുരാൻ, റഹ്മാനായ നാഥൻ അല്ലേ? ഇടയിൽ ചെറിയ ഒരു ഇരുത്തായിരിക്കും. ഏഴ് ദുആകളല്ലേ പറയുന്നത്? റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഏഴ് ദുആകൾ. കാരുണ്യം ചൊരിയണേ, അനുഗ്രഹം ചൊരിയണേ, റിസ്ക് ചൊരിയണേ, ഇങ്ങനെ ഏഴ് ദുആകൾ അല്ലാഹുവിനോട് വിട്ടുവീഴ്ച ചെയ്യാൻ ചെറിയ ഒരിരുത്തം അതിന്റെ നിബന്ധനയായിട്ട് തന്നെ. അത് കൂടുതൽ ദീർഘിപ്പിക്കരുതെന്നും നന്നായി ചുരുക്കരുതെന്നും പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. അത്രയും ചെറിയ ഒരിരുത്തം ഇരിക്കുമ്പോഴേ ഏഴ് ദുആകൾ അല്ലാഹുവിനോട് നടത്തുകയാണ്. അത് കഴിഞ്ഞാ സുജൂദ് വീണ്ടും, പിന്നെ എഴുന്നേറ്റ് ഇതേപോലെ തശഹുദ് ചൊല്ലിക്കൊണ്ട് സലാം വീട്ടിക്കൊണ്ട് നമ്മൾ അവസാനിക്കുമ്പോ മലക്കുകളോട് സലാം പറയുമ്പോ വലതുഭാഗത്തുള്ള സലാം പറയപ്പെടേണ്ട, എല്ലാവരോടും നമ്മൾ സലാം പറയുമ്പോ ഇടതുഭാഗത്തുള്ളവരോട് സലാം പറഞ്ഞ് നിസ്കാരത്തിൽ നിന്ന് നമ്മൾ വിരമിക്കുമ്പോ, പ്രിയപ്പെട്ടവരെ, അല്ലാഹു തമ്പുരാൻ അസംഖ്യം പാപങ്ങൾ പുറത്തു തരികയാണ്. ഈ നന്മകളാണ് നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുന്നത് എന്ന് ഖുർആൻ. അബുൽ യസ്രി എന്ന സ്വഹാബി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കാരക്കയുമായി വന്ന ഒരു സ്ത്രീയെ ചുംബിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ള സ്വഹാബിയാണ്. പെട്ടെന്നാണ് സങ്കടം തോന്നിയത്. ഞാൻ ചെയ്തത് വലിയ ഒരു അവിവേകമാണല്ലോ അല്ലാ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെന്നോ, നീ മറച്ചു വെക്കുക നിന്റെ പാപം, വതുബ് ഇലല്ലാ എന്നിട്ട് അല്ലാഹുവിനോട് തൗബ ചെയ്യുക. അബുൽ യസ്രിന് സമാധാനമായില്ല. രണ്ടാമതായി ഉമറുൽ ഫാറൂഖിന്റെ അടുക്കൽ ചെന്നു, അദ്ദേഹവും നീ മറുപടി തന്നെ പറഞ്ഞോ. മൂന്നാമതായി സമാധാനമില്ലാത്ത ആ മനുഷ്യൻ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയി. നബിയോട് പറഞ്ഞു, നബിയെ, എന്റെ അടുക്കൽ നിന്ന് ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു. ബദറിൽ പങ്കെടുത്ത സ്വഹാബിയാണ്, എന്തൊരു കഷ്ടമാണ്, ഇങ്ങനെ സംഭവിച്ചു പോയോ? റസൂലുള്ളാഹിക്ക് വലിയ ഒരു ദുഃഖം, പക്ഷേ മൗനമായിട്ടിരുന്നു. അബുൽ യസ്ർ ചിന്തിച്ചു, റബ്ബേ,
ഞാൻ നരകാവകാശിയാകുമോ? വഹിയിറങ്ങി, അഖിമിസ് സ്വലാത്ത വഅഖിമിസ് സ്വലാത്ത തറഫയിൻ നഹാരി വസുലഫൻ മിനൽ ലൈലി. പകലിന്റെ രണ്ടറ്റങ്ങളിലും രാത്രിയുടെ ആദ്യയാമത്തിലും നിങ്ങൾ നിസ്കരിക്കുക. എന്തുകൊണ്ടെന്നാൽ ആ നിസ്കാരം നിങ്ങൾ അങ്ങ് നിർവഹിക്കലോടുകൂടെ പാപങ്ങളൊക്കെ അള്ളാഹ് അങ്ങ് മായ്ച്ചു കളയുന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിച്ചു, നബിയേ, അലിഹാദാ ഖാസ്വ, ഇത് ഇദ്ദേഹത്തിന് മാത്രമുള്ളതാണോ? അംലിന്നാസി ആമ, അതോ ഇതെല്ലാവർക്കും ഉള്ളതാണോ? അതെ, ഇതെല്ലാവർക്കും ഉള്ളതാണ്. ബല്ലിന്നാസി ആമ, ഇതെല്ലാവർക്കും ഉള്ളതാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടത് നിസ്കാരത്തിന്റെ ഓരോന്നിനും അല്ലാഹു തമ്പുരാൻ വലിയ സ്ഥാനവും പവിത്രതയും നൽകിയിട്ടുണ്ട്. അതിലുള്ള ഓരോന്നിനും ഒന്നോർത്തു നോക്കൂ. നമ്മൾ അതിൽ നിർവഹിക്കുന്ന സുജൂദിനെ കുറിച്ച് ഒന്നോർത്തു നോക്കൂ. അഖ്റബുമായ കൂനുൽ അബ്ദു മിർ റബ്ബിഹി വഹുവ സാജിദുൻ. ഒരു വ്യക്തി അല്ലാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്നത് സുജൂദ് ചെയ്യുമ്പോഴാണ്. ലോകം മുഴുവൻ സുജൂദ് ചെയ്യുന്നു. വന്നജ്മു വശ്ശജറു യസ്ജുദാൻ, വള്ളിച്ചെടികൾ സുജൂദ് ചെയ്യുന്നു, മരങ്ങൾ സുജൂദ് ചെയ്യുന്നു. വലില്ലാഹി യസ്ജുദു ലഹു മം ഫിസ് സമാവാതി വമം ഫിൽ അർ. ആ ഒരു സുജൂദ് നിർണിതമായ സമയത്ത് വലുവോടുകൂടെ ഖിബ്ലക്ക് മുന്നിട്ട് നമ്മൾ ചെയ്യാണ്. അത് വർദ്ധിപ്പിക്കാനാണ് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. റബീഅത്ത് ബിൻ കഅബിൽ അസ്ലമി എന്ന ചെറുപ്പക്കാരനായ സ്വഹാബി അല്ലാഹുവിന്റെ ഹബീബിന് മുഴുവൻ സമയവും വല്ലാത്ത സൽക്കർമ്മത്തിലായി അവിടുന്ന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സദാ സമയവും നബിയുടെ പിന്നിൽ തന്നെ അവിടുന്ന് മാറുന്നില്ല. രാത്രി തണുപ്പുള്ള രാത്രി അല്ലാഹുവിന്റെ റസൂൽ നിസ്കരിക്കാൻ വേണ്ടി ുമ്പോ റബീഅത്ത് വെള്ളവുമായിട്ട് വരികയാണ്. വെള്ളം തരുന്ന സഹാബിയോട് സന്തുഷ്ടനായ ഹബീബ് ചോദിക്കുന്നു, മോനെ നിനക്ക് എന്താണ് വേണ്ടത്? എന്നോട് ചോദിക്കൂ. സൽ റബീഅ, നീ ചോദിച്ചുകൊള്ളുക. റബീഅ പറയുകയാണ്, ഞാൻ മിണ്ടിയില്ലൊന്നും, എന്ത് ചോദിക്കണോ എന്നറിയില്ല, എന്തു പറയണമെന്നറിയില്ല. ഞാൻ പിറ്റേ ദിവസം പറയാമെന്ന് വിചാരിച്ചു. ഞാൻ ദരിദ്രനാണ്, എനിക്ക് വലിയ തോട്ടങ്ങൾ വേണോ? ഈ തപ്പന തോട്ടങ്ങൾ വേണോ? മലഞ്ചെരുവകൾ നിറഞ്ഞു നിൽക്കുന്ന ആടുകളും ഒട്ടകങ്ങളും എനിക്ക് വേണോ? ഞാൻ ഒന്നും മിണ്ടിയില്ല. പിറ്റേ ദിവസം എന്നോട് വീണ്ടും അവിടുന്ന് ചോദിച്ചു, സ്രബിയത്തെ, നിനക്കിഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക. അവസാനം ഞാൻ കണ്ണീരോടുകൂടെ അവിടുത്തോട് പറയുന്നത്, നബിയേ, അസ്അലുക മുറാഫഖതക ഫിൽ ജന്നാ, എനിക്ക് തോട്ടം വേണ്ട നബിയേ, എനിക്ക് മൃഗങ്ങളെ വേണ്ട നബിയേ, എനിക്ക് പണം വേണ്ട നബിയേ, എനിക്ക് വേണ്ടത് മുറാഫഖതക ഫിൽ ജന്നാ, സ്വർഗത്തിൽ അങ്ങയോടുള്ള സഹവാസമാണ്. അവ ഗൈറ ദാലിക യാ റബിയാ, നിനക്കതുണ്ടാകും റബിയത്തെ, നീ വേറെ വല്ലതും എന്നോട് ചോദിച്ചു കൊള്ളുക. വേറെ ഒന്നും വേണ്ട നബിയേ, അത് തന്നെ മതിയാ റസൂലല്ലാഹ്. അവിടുന്ന് റസൂലുള്ള പറയുകയാണ്, അത് തന്നെ മതിയെങ്കിൽ ഫഇന്നീ അലാ നഫ്സിക ബികസറത്തി സുജൂദ്, കുറേ സുജൂദ് ചെയ്ത് ആ കാര്യത്തിൽ എന്നെ നീ സഹായിക്കണം റബിയത്തെ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉപേക്ഷിക്കാൻ ഒരു വകുപ്പില്ല, ഒഴിവാക്കാൻ വകുപ്പില്ല. ഒഴിവാക്കുന്നത് അപകടമാണ്. യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹികും അംവാലുകും വലാ ഔലാദുകും അൻ ദിക്രില്ലാ, നിങ്ങളുടെ ധനം, നിങ്ങളുടെ വീട്, നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ സന്താനങ്ങൾ, ഇതൊന്നും അൻ ദിക്രില്ലാ, നിസ്കാരത്തെ തൊട്ട് നിങ്ങളെ അശ്രദ്ധരാക്കാതിരിക്കട്ടെ. ഒരു സ്ഥലത്ത് ഞാനിങ്ങനെ ചെന്ന സമയത്ത് എനിക്ക് വളരെ പരിചയമുള്ള ഒരു നിസ്കരിക്കുന്ന സാധാരണ നല്ല ഒരു ഈമാനുള്ള ഒരു ചെറുപ്പക്കാരനുണ്ട്. ഇഷ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ പറഞ്ഞു, ഞാൻ മഗരിബ് നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്തേ കാര്യം മഗരിബ് നിസ്കരിക്കാതിരുന്നത് എന്തെന്ന് ചോദിച്ചു. അവൻ എന്നോട് പറഞ്ഞു, ഉസ്താദെ ആ സമയത്തെങ്ങാനും കട കൂട്ടിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ കച്ചവടം മുഴുവൻ വെള്ളത്തിലായി പോകും. മഗരിബിന്റെ സമയത്ത് കുറഞ്ഞ സമയമുള്ളൂ, ആളുകളൊക്കെ പണിയൊക്കെ മാറ്റിയിട്ട് സാധനങ്ങൾ വാങ്ങുന്ന സമയമാണ്. അല്ലാഹുവിന്റെ റസൂൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിശക്തമായ താക്കീത്, നിങ്ങൾ ഒഴിവാക്കരുത്, ഒഴിവാക്കുന്നവന്റെ മരണം അപകടമാണ്. മൻ ഹാഫള അലൈഹാ കാനത് ലഹു നൂറം വ ബുർഹാനൻ വ നജാത്തൻ യൗമൽ ഖിയാമ. അത് സൂക്ഷിച്ചയാൾ നിസ്കാരം നിലനിർത്തുക എന്നാ ഖുർആൻ പറഞ്ഞത്. നിസ്കരിക്കാന്നല്ല, നിസ്കാരം നിലനിർത്തുക. നിലനിർത്തണം, കഴിയണം അതിന്. ഒരു കല്യാണത്തിന് പോയാൽ എന്റെ സഹോദരിമാരെ വീട്ടിലൊരു സൽക്കാരം സംഘടിപ്പിച്ചാൽ പിന്നെ കുറെ കാലത്തേക്ക് നിസ്കാരമില്ല, ആ ദിവസങ്ങളിലെ നിസ്കാരം തന്നെ ഇല്ല. നിങ്ങൾ അറിയണേ, ആ നിസ്കാരം നമ്മൾ സൂക്ഷിക്കുകയാണ് എങ്കിൽ ഖിയാമത്ത് നാളിൽ നിങ്ങൾക്കത് വെളിച്ചമാകും, നിങ്ങൾക്കത് തെളിവാകും, നിങ്ങൾക്കത് അല്ലാഹുവിന്റെ അടുക്കൽ രക്ഷയാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അത് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്നും ആവില്ലെന്ന് മാത്രമല്ല, വകാന മഅ ഫിർഔന വഹാമാന വഉബൈ ബിനു ഖലഫ്, അവൻ ഏറ്റവും വലിയ പടച്ചോന്റെ ശത്രുക്കൾ ഹാമാന്റെ കൂടെ, ഫിർഔന്റെ കൂടെ, ഉബൈ ഇബ്നു ഖലഫിന്റെ കൂടെ ആയിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഹദീസിൽ കാണാം, നിസ്കരിക്കാത്ത ഒരു മനുഷ്യൻ വസ്ത്രം ധരിക്കുന്ന സമയത്ത് ആ വസ്ത്രം അവനെ ശപിക്കുമെന്നാണ്. ലഅനകല്ലാഹു യാ അദുവല്ലാ, എന്റെ അല്ലാഹുവിന്റെ ശത്രുവേ നിന്നെ അല്ലാഹു ശപിക്കട്ടെ, എന്നെ എങ്ങാനും നിനക്ക് അല്ലാഹു കീഴ്പ്പെടുത്തി തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ലഫറർത്തു മിൻകാ, ഞാൻ നിന്നിൽ നിന്ന് ഓടിപ്പോകുമായിരുന്നോ. അവൻ ഭക്ഷണം കഴിക്കുമ്പോ ആ ഭക്ഷണം അവനെ ശപിക്കുമെന്നാണ്. അവൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ അവന്റെ വീടവനെ ശപിച്ചുകൊണ്ട് പറയുന്നത്, നിന്റെ കുടുംബത്തിലേക്ക് സുരക്ഷിതനായിട്ട് അല്ലാഹു നിന്നെ മടക്കാതിരിക്കട്ടെ എന്നവന്റെ വീട് അവനോട് പറയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 7 വയസ്സായാൽ നമ്മൾ കൽപ്പിക്കുന്നവരാണ് എന്നാലും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ആൺകുട്ടികളാണെങ്കിൽ അവർക്കൊരു തൊപ്പി വാങ്ങിച്ചു കൊടുക്കുക, ഒരു ചെറിയ തുണി വാങ്ങിച്ചു കൊടുക്കുക. ആളുകളുടെ ഇടയിൽ പറയാ, ഇവൻ 7 വയസ്സാവാൻ പോവാണ്, അടുത്ത ദിവസം അവൻ നിസ്കരിക്കാൻ തുടങ്ങുകയാണ്. പെൺകുട്ടികളാണെങ്കിൽ അവർക്കൊരു നിസ്കാര കുപ്പായം തയ്പ്പിച്ചു കൊടുക്കുക. ആ ചെറിയ നിസ്കാര കുപ്പായമിട്ട് ആ മൊക്കനയുമിട്ട് അവരിങ്ങനെ നിസ്കരിക്കുമ്പോ നിങ്ങൾക്ക് കാണുന്ന ആനന്ദത്തെക്കാൾ വലിയ ഒരാനന്ദം അവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനില്ല. 7 വയസ്സാകുമ്പോ നിസ്കരിക്കാൻ കൽപ്പിക്കുക. 10 വയസ്സാകുമ്പോ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഫദ്രിബൂഹും അലൈഹ, നിങ്ങൾ അവരെ അടിക്കണം എന്ന് മുഹമ്മദ് മുസ്തഫ. അടി തുടങ്ങണമെന്നതാണ്, പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല. അടി തുടങ്ങണം, അതെത്ര പ്രായമാണെങ്കിലും എന്റെ ഉപ്പമാരെ നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയണം നീ നിസ്കരിച്ചോടാ എന്ന്. നിസ്കരിക്കാത്ത ആളുകൾക്ക് ഈ ലോകത്ത് ലഭ്യമാകുന്ന 6 വളരെ ശ്രമകരമായ അവലക്ഷണങ്ങൾ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്. 1, നിസ്കരിക്കാത്ത മനുഷ്യന്റെ ആയുസ്സിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യൂല. അവൻ 90 വയസ്സ് ജീവിച്ചിട്ടുണ്ടാവും, 78 വയസ്സ് ജീവിച്ചിട്ടുണ്ടാകും, പക്ഷേ ആ ജീവിതകാലത്ത് സമ്പാദിച്ചതൊന്നുമില്ല. യാ ലൈതനി, അവൻ നോക്കുന്നു, യൗമ യൻമുറുൽ മർഉ മാ ഖദ്ദമത്ത് യദാ, എന്ത് ചെയ്തു എന്ന് നോക്കുമ്പോ ഒന്നും ഉണ്ടാവില്ല. ആയുസ്സിൽ ബർക്കത്തില്ല. കുറെ കാശുണ്ടായിട്ടുണ്ടാവും, ധനം ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ ദുന്യാവിൽ എന്തെങ്കിലും ഉണ്ടായി എന്നല്ലാതെ ആഖിറത്തിന് വേണ്ടി ഒന്നും സമ്പാദിക്കാൻ അവന്റെ പ്രായത്തിൽ കഴിഞ്ഞിട്ടുണ്ടാവില്ല. മുഅ്മിനിന്റെ അടയാളം വായിക്കപ്പെടും. മുഅ്മിനിന് ഒരടയാളമുണ്ടല്ലോ, നിസ്കരിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ചും നല്ല ഒരു മുഖശ്രീയും മുഖപ്രസാദവും ഉണ്ടാകും. അത് മുഅ്മിന്റെ അടയാളമാണ്. അല്ലാഹു തആല ഖുർആനിലൂടെ പറഞ്ഞത്, സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരിസ് സുജൂദ്,
നിസ്കരിക്കുന്നവരുടെ അടയാളം സുജൂദിന്റെ അടയാളമാണ് എന്നതാണ്. അതവരുടെ പെരുമാറ്റത്തിലുണ്ടാകും, അതവരുടെ മുഖത്തുണ്ടാകും, അതവരുടെ സംസ്കാരത്തിലുണ്ടാകും, എല്ലായിടത്തും അതുണ്ടാകും. മുഅ്മിനായ ഒരു മനുഷ്യൻ അവന്റെ അടയാളം നിസ്കരിക്കാത്തവൻ ഉണ്ടാവുകയില്ല. മൂന്നവന്റെ മറ്റു അമലുകൾക്ക് അല്ലാഹു പ്രതിഫലം നൽകില്ല. നാല് അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുകയില്ല. അഞ്ച് സജ്ജനങ്ങളുടെ ദുആയിൽ അവൻ ഉൾപ്പെടുകയില്ല. ആറ് അവന്റെ ഭക്ഷണത്തിൽ അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യുകയില്ല. മുഅ്മിനീങ്ങളെ, നിസ്കരിക്കാത്ത ഒരു മനുഷ്യന്റെ കാര്യം വളരെ അപകടമാണ് അല്ലേ. പൈസയും അതുപോലെ ധനവും കച്ചവടവും ദുനിയാവിന് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലുകളൊന്നും ഇതൊഴിവാക്കാൻ നമുക്ക് കാരണമാവരുത്. സഅലബ എന്ന സ്വഹാബി, അദ്ദേഹം സ്വഹാബിയായിരുന്നു, റസൂലിനോട് പലപ്പോഴും പറഞ്ഞു, നബിയേ എനിക്ക് വേണ്ടി അങ്ങ് സമ്പത്തിന് വേണ്ടി ദുആ ചെയ്യണം. റസൂലുള്ള പറഞ്ഞു, വേണ്ട സഅലബ, കാശൊന്നും വേണ്ട, അതുണ്ടായാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. വേണ്ട നബിയേ ദുആ ചെയ്യണം, ഉദുല്ലാഹ അയർസുഖനീ മാലൻ, എനിക്ക് ധനമുണ്ടാകാൻ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. നിരന്തരമായി അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ അവസാനം റസൂലുള്ള ദുആ ചെയ്തു, റബ്ബേ സഅലബക്ക് നീ ധനം കൊടുക്കേണമേ അല്ലാ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മദീനയിലെ മലഞ്ചെരുവുകൾ സഅലബയുടേതായി. ആടുകളും ഒട്ടകങ്ങളും നിറഞ്ഞോ, പിന്നെ നിസ്കാരമില്ല, പിന്നെ വെള്ളിയാഴ്ച പോലുമില്ല, പിന്നെ ഒന്നുമില്ല. റസൂലുള്ള പലപ്പോഴും സഹാബികളോട് അന്വേഷിക്കും, എന്താണ് സഅലബയുടെ അവസ്ഥ, നിസ്കരിക്കാൻ വരുന്നില്ലല്ലോ. അയാളിപ്പോ കാശിലങ്ങ് കൂടിയിരിക്കുകയാണ്, ഒട്ടകത്തിലും ആടിൻ്റെ ഒക്കെ കാര്യത്തിലാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സക്കാത്ത് പോയി മേടിച്ചു കൊണ്ടുവാ, ഒട്ടകത്തിന് സക്കാത്തുണ്ടല്ലോ, അപ്രകാരം ആടിന് സക്കാത്തുണ്ടല്ലോ, ആ സക്കാത്ത് ഇങ്ങ് മേടിച്ചു കൊണ്ടുവാ. ചെന്ന സ്വഹാബികളോട്, ഇതെന്താ സക്കാത്തോ, അങ്ങനെയൊന്നും ഞാൻ തരൂല്ലല്ലോ എന്ന് പ്രതികരിക്കേണ്ട താമസം. യാ വൈഹ സഅലബാ, സഅലബയുടെ നാശമേ എന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ മുമ്പില് പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഇറങ്ങുകയാണ്. സഅലബയെ ശപിച്ചുകൊണ്ട് വമിൻഹും മൻ ആഹദല്ലാഹ, അല്ലാഹുവിനോട് മുൻപ് കരാറ് ചെയ്ത ആളുകൾ, ലൈൻ അതാനാ മിൻ ഫളിഹി, ഞങ്ങൾക്കെങ്ങാനും അല്ലാഹു ഔദാര്യം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ സദഖ ചെയ്യുകയും ഞങ്ങൾ നല്ലത് ചെയ്യുന്നവരാവുകയും ചെയ്യും എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ കണ്ടില്ലേ, ബഹിലു വതവല്ലവഹും മുഅരിദൂൻ, ഇപ്പൊ അവർ തിരിഞ്ഞു കളഞ്ഞത് കണ്ടില്ലേ. സ്വഹാബികളായവരുടെ പോലും മാനസികാവസ്ഥയിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമ്മളവരെ തെറ്റിദ്ധരിക്കാൻ പറയല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ജീവിതത്തിൽ ഒഴിവാക്കുന്നവരാകരുത്. നിസ്കാരം പരിപൂർണമായി മനഃപൂർവ്വം ഒരാൾ ഒഴിവാക്കുകയാണെങ്കിൽ അല്ലാഹുവിൻ്റെ ദീനിൽ നിന്ന് അവൻ പരസ്യമായി ധിക്കരിച്ചുകൊണ്ട് പുറത്തുപോയി എന്ന് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഉസ്താദ് ഇവിടെ പറഞ്ഞുവല്ലോ നേരത്തെ, ആദ്യമായി അവൻ്റെ പരീക്ഷണങ്ങൾ മുഴുവൻ അവൻ്റെ നിസ്കാരവുമായി ബന്ധപ്പെട്ടു കൊണ്ടാണ്. മരണം സുഖകരമാകുന്നത് നിസ്കരിക്കുന്നവർക്കാണ്, ഇല്ലാത്തവൻ്റെ മരണം വളരെ പരാജയമായിരിക്കും. അവൻ്റെ ഖബറിൻ്റെ ഏകാന്തതയിലേക്ക് അവൻ്റെ നിസ്കാരം കടന്നു വരികയും ഖബറിൽ നിസ്കാരം അവന് സ്വാന്തനമേകുകയും ചെയ്യുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. നിസ്കരിക്കുന്നവർക്കൊരു പ്രയാസം ഉണ്ടാവില്ല, മനസ്സിന് സമാധാനം ഉണ്ടാവും, മനസ്സിന് ശാന്തി ഉണ്ടാകും. അങ്ങനെയാണ് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് മുൻനിർത്തി നമ്മൾ ഓരോന്നും ഒരിക്കൽ പോലും പിഴക്കാതെ മരണം വരെ നിസ്കരിക്കുന്ന ആളുകൾക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല, ഒരു തിടുക്കം ഉണ്ടാവില്ല എന്ന് ഖുർആൻ. ഒരു തിടുക്കം അവർക്കുണ്ടാവില്ല, ദുന്യാവ് വാരിക്കൂട്ടാനുള്ള അത്യാഗ്രഹം ഉണ്ടാവില്ല. അപ്രകാരം എന്തെങ്കിലും ഒരു സങ്കടം വരുമ്പോഴേക്ക് പ്രയാസം ഉണ്ടാവില്ല അല്ലേ. ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂവ വഇദാ മസ്സഹു ശർറു ജസൂവ, വളരെ ധൃതിയുള്ളവനായിട്ടാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ്. ഒരു പ്രയാസം വരുമ്പോഴേക്ക് ആ പ്രയാസത്തിൽ അവൻ ഭയവിഹ്വലനാവുകയാണ്. ഒരു പ്രയാസം വരുമ്പോഴേക്ക് വഇദാ മസ്സഹുൽ ഖൈറു മനൂവ,
ഒരു സന്തോഷം വരുമ്പോഴേക്ക്, അല്ലാഹുവിന്റെ ഒരു അനുഗ്രഹം വരുമ്പോഴേക്ക്. ഇത് പടച്ചോനെ ഒന്ന് ഓർത്ത് ചെയ്യേണ്ട സംഗതിയല്ല എന്ന് അവൻ അങ്ങ് വിചാരിക്കുകയാണ്. പക്ഷേ ഇല്ലൽ മുസല്ലീൻ അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ, നിസ്കാരം പതിവാക്കിയ ആളുകൾ ഒഴികെ അല്ലാഹു തആല ആ വിഭാഗത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹു തമ്പുരാന്റെ റസൂൽ മിഅ്റാജിന്റെ രാവിൽ ഒരു കാഴ്ച കാണുകയാണ്. ഒരു വിഭാഗം ആളുകൾ വലിയ പാറക്കല്ലുകൾ അവരുടെ തലയിലേക്ക് ഇങ്ങനെ ഇടുകയാണ്. യാ ജിബ്രീൽ, ഇതേതാണ് ഈ വിഭാഗം എന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറയപ്പെടുകയാണ്, ഹാഉലാഇൽ ലദീന, ഈ വിഭാഗം എന്ന് പറയുന്നത് നിസ്കാരത്തെ തൊട്ട് തലഭാരമായവരാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയപ്പെടുകയാണ്. നിസ്കരിക്കാത്ത ആളുകൾക്ക് ഖബറിൽ പ്രത്യേകമായ ശിക്ഷയാണ്, വലിയ പാമ്പുകളെ അല്ലാഹു നൽകുമെന്നാണ്. ഫലാ തസാലു ഫലാ യസാലു ഫിൽ ഖബരി മുഅദ്ദബൻ ഇലാ യൗമൽ ഖിയാമ യൗമിൽ ഖിയാമ, അന്ത്യദിനം വരെ ഖബറിന്റെ ഉള്ളിൽ അവൻ നിസ്കരിക്കാത്തവർ ശിക്ഷിക്കപ്പെടുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. നോക്കൂ, നിങ്ങൾ ഒരിക്കൽ റസൂലുള്ള ദുആ ചെയ്തു, പടച്ചോനെ ഞങ്ങളുടെ കൂട്ടത്തിൽ നീ പരാജിതനെയും അപ്രകാരം നിന്റെ അനുഗ്രഹങ്ങൾ തടയപ്പെട്ടവനെയും നീ ചേർക്കല്ലേ എന്ന് ദുആ ചെയ്തു. എന്നിട്ട് ചോദിച്ചു, സഹാബാ, നിങ്ങൾക്കറിയുമോ ആരാണ് ഇപ്രകാരം പരാജിതനും അതുപോലെ അനുഗ്രഹങ്ങൾ തടയപ്പെട്ടയാളും? ഇല്ല നബിയെ, ഞങ്ങൾക്കറിയില്ല. എന്നാൽ നിങ്ങൾ കേട്ടുകൊള്ളുക, താരിഖു സ്വലാ, നിസ്കാരം ഒഴിവാക്കിയവനാണ്. അല്ലാഹു തആല പരലോകത്തേക്ക് മഹ്ശറിലേക്ക് ഒരുമിച്ച് കൂട്ടുമ്പോ നിസ്കാരം ഒഴിവാക്കിയ ആളുകൾ അവരുടെ മുഖം മുഴുവൻ അല്ലാഹു കറുപ്പിച്ചുകൊണ്ടായിരിക്കും ഒരുമിച്ച് കൂട്ടുക എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ തീരാത്ത ശിക്ഷകളാണ് അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്, ഒരിക്കലും തീരാത്ത ശിക്ഷകൾ. ഖബറിൽ നിന്ന് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണല്ലോ, ആ ചോദ്യത്തിന് ഓരോന്നിനും മറുപടി പറയാൻ കഴിയാ മുഅ്മിനീങ്ങളെ അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നിസ്കരിക്കുന്നവർക്ക് മാത്രമാണ് റബ്ബാരാന്ന് ചോദിക്കുമ്പോൾ, അല്ലേ, നിസ്കരിക്കുന്നവനല്ലേ അല്ലാഹു റബ്ബി എന്ന് പറയാൻ പറ്റൂ, അല്ലേ? അപ്രകാരം നിന്റെ റസൂൽ ആരാണെന്ന് ചോദിക്കുമ്പോൾ നിസ്കാരത്തിലാ നബിയോട് സലാം പറഞ്ഞവർക്കല്ലേ, സ്വലാത്ത് ചൊല്ലിയവർക്കല്ലേ നിന്റെ റസൂല് മുഹമ്മദ് നബിയാന്ന് പറയാൻ പറ്റൂ? നിന്റെ ഖിബ്ല ഏതാണെന്ന് ചോദിക്കുമ്പോ വൽ കഅബത്തു ഖിബ്ലതീ, മുന്നിട്ട് നിസ്കരിച്ചവർക്കല്ലേ അത് പറയാൻ പറ്റൂ? നിന്റെ ഇമാം ഏതാണെന്ന് ചോദിക്കുമ്പോ വൽ ഖുർആനു ഇമാമീ, എന്റെ ഇമാം എന്നെ നയിക്കുന്നത്, എന്റെ എല്ലാമെല്ലാം ഖുർആനാണെന്ന് പറയാൻ കഴിയുന്നത്, നിരവധി ഓത്തുകൾ നിരവധി പാരായണങ്ങൾ ആ നിസ്കാരങ്ങളിൽ നിർവഹിച്ചവർക്കല്ലേ സാധ്യമാവുകയുള്ളൂ. അല്ലാഹു തമ്പുരാൻ നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അല്ലാഹു നമുക്ക് നിസ്കരിക്കുന്നവരിലും ആ നിസ്കാരത്തിലൂടെ അല്ലാഹുവിലേക്ക് അടുക്കുന്നവരിലും അല്ലാഹു തമ്പുരാൻ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. കുല്ലു നഫ്സിൻ ബിമാ കസബത്ത് റഹീന ഇല്ലാ അസ്ഹാബൽ യമീൻ ഫീ ജന്നാതിയത സാഅലൂന അനിൽ മുജ്രിമീൻ മാ സലകകും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ. എന്താ അല്ലാഹ് പറയുന്നത്? കുല്ലു നഫ്സിൻ ബിമാ കസബത്ത് റഹീന, ഓരോ ശരീരവും അവർ ചെയ്ത കുറ്റങ്ങൾ കൊണ്ട് പിടിക്കപ്പെടും. ഞാൻ ചെയ്തതുകൊണ്ട് ഞാൻ പിടിക്കപ്പെടും, നിങ്ങൾ ചെയ്തതുകൊണ്ട് നിങ്ങൾ പിടിക്കപ്പെടും. ഓരോരുത്തരും അവനവന്റെ പാപം ചുമക്കേണ്ടി വരും. അല്ലാഹു തമ്പുരാൻ ചൂണ്ടിക്കാണിക്കുകയാണ്, അങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു വിഭാഗം അതിൽ ഉണ്ടാവുകയില്ല. ഇല്ല അസ്ഹാബൽ യമീൻ, വലതുപക്ഷക്കാരായ ആളുകൾ ഒഴികെ. അല്ലാഹു തആല അവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
ആ വലതുപക്ഷക്കാരെ കുറിച്ച് സൂറത്തുൽ വാഖിയ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. അവരുടെ സ്വഭാവം, അവരുടെ ഇബാദത്ത്, അല്ലാഹു തആലായോട് അവർക്കുള്ള തഖ്‌വ എല്ലാം. നമ്മളൊക്കെ അതിൻ്റെ അടുത്തല്ല എങ്കിൽ ആ അടുത്തവരുടെ അടുത്തെങ്കിലും പടച്ച റബ്ബ് നമ്മയൊക്കെ എത്തിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അലവി മൗലദ് ദവീല സയ്യിദ് അവരുകളൊക്കെ, ആ വലിയ മഹാന്മാരൊക്കെ ഈ പറഞ്ഞവരോ അല്ലെങ്കിൽ ഇതിന് മുമ്പിലുള്ള മുകളിലുള്ള ആളുകളോ ആയിരിക്കും. അസ്ഹാബുൽ യമീനിൻ്റെ മുകളിൽ അസ്ഹാബുൽ മുഖർറബൂൻ എന്ന് പറഞ്ഞ വേറൊരു വിഭാഗമുണ്ട്, അള്ളാഹുവിലേക്ക് വളരെ അടുത്ത ആളുകൾ, ഏറ്റവും അടുത്ത ആളുകൾ. മിനൻ നബീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്വാലിഹീൻ, നബിമാരിൽ നിന്ന്, പ്രവാചകന്മാരിൽ നിന്ന്, സ്വാലിഹീങ്ങളിൽ നിന്ന് അവരിൽ പെട്ടവരായിരിക്കും ഇവരൊക്കെ. പടച്ചോൻ, നമ്മളൊക്കെ അവരുടെ എരുത്തിരുന്നു കൊണ്ട് ഈ ദീന് പറയുന്നത് കൊണ്ട്, വാള് പറയുന്നത് കൊണ്ട്, നല്ലത് ചെയ്യുവാൻ പ്രതിജ്ഞയെടുക്കുന്നത് കൊണ്ട് നമ്മയും അവരുടെ കൂടെ സ്വർഗത്തെ ഒരുമിപ്പിക്കുമാറാവട്ടെ. വലതുപക്ഷക്കാരൊഴികെ, വലതുപക്ഷക്കാരായ ആളുകളൊഴികെ, ഫീ ജന്നത്ത്, അവർ സ്വർഗത്തിലായിരിക്കും. യതസാലൂന അനിൽ മുജ്രിമീൻ, സ്വർഗത്തിൽ നിന്ന് അവർക്ക് എന്താ പണി? ഈ നരകത്ത് കടന്ന പാപികളായ ആളുകളെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുക. നമ്മളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന വി ഐ പി ആണല്ലോ അത്, മൂപ്പര് നരകത്തിലാണല്ലോ, ഇതെന്താ പറ്റിയത്? ഇങ്ങനെ ചോദിക്കും. ഏതായാലും അവർ തീരുമാനിക്കും നമുക്ക് എല്ലാവർക്കും അവരുടെ കൂടെ ഒന്ന് പോയിട്ട് നമുക്കൊന്ന് ചോദിച്ചാലോ. അങ്ങനെ അവർ ചൊല്ലും, അവരോട് ചോദിക്കും, മാ സലകക്കും ഫീ സഖർ, നിങ്ങൾ എന്തേ സഖർ എന്ന നരകത്തിൽ കിടക്കുന്നോ, നിങ്ങൾ എന്തേ ഈ നരകത്തിൽ കിടക്കുന്നോ? അതിനവർ പറയുന്ന മറുപടി, കാലോ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല കേട്ടോ, ഞങ്ങളെല്ലാം നല്ലത് ചെയ്തിരുന്നപ്പോഴും ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല, ഞങ്ങൾ പാവങ്ങൾക്ക് ഭക്ഷണം നൽകിയിരുന്നില്ല. ദുർമാർഗികളായ ആളുകൾ തെറ്റുകളും കുറ്റങ്ങളും ചെയ്യാൻ മടിക്കാതിരിക്കുമ്പോ അതിൽ ഞങ്ങളും കൂടെ അവരോടുകൂടെ ചേർന്നിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങളും നരകാഗ്നിയിൽ കിടന്നത് എന്ന് നിസ്കരിക്കാതെ സഖർ എന്ന നരകത്തിൽ കിടന്നവർ നല്ല ആളുകളോട് മറുപടി പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ. നമ്മൾ പറഞ്ഞതും നമ്മൾ കേട്ടതുമൊക്കെ അല്ലാഹു തആല ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ.